ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ എക്സ്മാൻ മംഗളുടെ ലെവൽ 2 അധ്യയനത്തിലേക്ക് സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാंश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण माता जी। കൃഷ്ണ എന്ന അധ്യായം 2 കണ്ടിന്യൂഷൻ ആണ്. 24-ാം ശ്ലോകത്തിൽ നമുക്ക് നോക്കുന്നു. അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യഃ സർവഗതസ്ഥാണുർ അചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവ്വത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അപ്പൊ ഭഗവാൻ ഇന്നലെ അർജുനൻ ഇങ്ങനെ നമ്മൾ കണ്ടു. ഇന്നലത്തെ പാട്ടിൽ നമ്മൾ എന്താ കണ്ടത്? അർജുനൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ വീണ്ടും പറയണ ഭഗവാൻ ജീവാത്മാവിനെ മ്യൂട്ട് ചെയ്യണേ എല്ലാവരും. ഇപ്പൊ ഭഗവാൻ പറയാണ് ജീവാത്മാവിനെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു കൊടുത്തു, ലക്ഷണങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് നമുക്ക് മുറിക്കാനോ ദഹിപ്പിക്കാനോ, കാരണം അത് അത്രയും സൂക്ഷ്മമായത്, അതിന്റെ സൈസ് നമ്മൾ ഇന്നലെ വലിപ്പം മനസ്സിലാക്കി. അപ്പോൾ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനാണ്. എന്താണ്? ആത്മാവ് ഭഗവാന്റെ അംശമാണ്. നമ്മളെല്ലാം ഭഗവാന്റെ അംശമായതുകൊണ്ട് എന്താണ്, നമ്മൾ ഭഗവാനെ പോലെ തന്നെ ശാശ്വതമായതാണ്. അപ്പൊ അതുകൊണ്ട് സർവഗത ഗമിക്കാൻ, അതായത് എത്ര നമ്മുടെ കണ്ണിൽ കാണാൻ കഴിയില്ല ആത്മാവിനെ, പക്ഷെ എങ്കിലും അത് സർവത ഗമിക്കാൻ, അതായത് എല്ലാ സ്ഥലത്തും അത് ഓരോ ശരീരവും കൈമാറാൻ, അതായത് ഇപ്പൊ ഇന്നിപ്പോ മനുഷ്യന്റെ ശരീരത്തിലാണെങ്കിൽ നാളെ അത് മൃഗത്തിന്റെ ശരീരത്തിലോ വീണ്ടും പക്ഷിയുടെ ശരീരത്തിലോ, ഇങ്ങനെ അതിന് എല്ലാത്തിനും ഗമിക്കാൻ അതിന് കഴിവുള്ളതാണ്. പരിണാമങ്ങൾക്ക് അതീതനാണ്. കാരണം എന്താ? അതൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതായത് ഏതൊരു കർമ്മവും ആത്മാവ് ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്താണ്? അതിനൊരു ശരീരം മാത്രം വേണം പ്രവർത്തിക്കാൻ, അത്രമാത്രം. അപ്പൊ അതുകൊണ്ട് എന്താണ്? പരിണാമങ്ങൾക്ക് അത് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനാണ്. അപ്പൊ നമുക്ക് ഭൗതികമായിട്ട് ഈ ശരീരത്തിൽ അനുഭവിക്കുന്ന യാതൊന്നും ആത്മാവിനെ ബാധിക്കില്ല. അതുകൊണ്ടാണ് അത് അചഞ്ചലനാണ്, നിത്യനാണ് ഈ ആത്മാവ്. അതിനെക്കുറിച്ച് വീണ്ടും ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് കൃഷ്ണന്റെ ജ്യോതി പ്രസരണത്തിൽ ആ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. ചിലവരെങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ പറഞ്ഞു ബ്രഹ്മജ്യോതിസ്, അതായത് അദ്വൈത സിദ്ധാന്തികൾ അല്ലെങ്കിൽ മായാവാദികൾ എന്ന് നമ്മൾ പറയുന്ന ആൾക്കാർ എന്താണ് ഇഷ്ടം? അവർക്ക് എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന്, അതായത് ഈ ചക്രത്തിൽ നിന്ന് അവർക്ക് എന്താണ്? ആ മോചനം വേണമെന്ന് ആഗ്രഹിച്ച് അവരെന്താ ആഗ്രഹിക്കുന്നത്? നമ്മൾ പറഞ്ഞു ഭഗവാനെ മനസ്സിലാക്കുന്ന ആദ്യത്തെ ഘട്ടം എന്താണ്? ബ്രഹ്മജ്യോതി. അപ്പൊ ആ ജ്യോതിയിലേക്ക് അവർക്ക് ലയിക്കാനായിരിക്കും ചിലർക്ക് ആഗ്രഹം. പക്ഷെ അവിടെ നമ്മൾ ലയിക്കുമ്പോഴും അത് താൽക്കാലികമാണ്. കാരണം അവിടെ ഇത് പറയുന്നുണ്ട്, വ്യക്തിത്വമാർന്ന ജീവാത്മ ഒരിക്കലും പരമാത്മാവിൽ
ലയിക്കുന്നില്ല. അത് നമ്മളവിടെ ഒന്നും ഉണ്ടാവില്ല, അവിടെ എന്താ പ്രവർത്തനങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രം. പക്ഷെ കുറെ കാലത്തിന് ശേഷം വീണ്ടും നമ്മൾ എവിടേക്ക് വരണം? ഭൂമിയിലേക്ക് തന്നെ വരണം. കാരണം അവിടെ ശാശ്വതമായിട്ടുള്ള സ്ഥലമല്ല. കാരണം എന്താണ്? അവിടെ പ്രവർത്തനങ്ങളില്ല, അതായത് സേവ അനുഷ്ഠിക്കാൻ കഴിയില്ല അവിടെ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. കാരണം ഇപ്പൊ ഓരോ ജീവാത്മാവിന്റെ വ്യക്തിഗതമായിട്ടുള്ള ഓരോ സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും. അത് എന്റെ ശരീരത്തിൽ വേറെ രീതിയിലായിരിക്കും, മറ്റൊരാളുടെ ശരീരത്തിൽ വേറെ രീതിയിലുള്ള വ്യക്തിത്വമായിരിക്കും. അതുകൊണ്ടത് നമ്മൾ ഒരിക്കലും ഭഗവാൻ പരമാത്മാവിൽ ഒന്നാകുന്നില്ല. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ പക്ഷേ ബുദ്ധിമാന്മാരായ വ്യക്തികൾ എന്താ? ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിനു വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. നമ്മൾ പറഞ്ഞു, ഗോലോക ചാട്ടിൽ നമ്മൾ മനസ്സിലാക്കി വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് എന്താണ്? ഭൗതിക ലോകത്തിന് മുകളിൽ എന്താണ്? അവിടെ ബ്രഹ്മജ്യോതി ഉണ്ട്. പക്ഷെ ഇത് ആദ്യം പറഞ്ഞത് ബ്രഹ്മജ്യോതിയുടെ കാര്യമാണ്. പക്ഷെ നമ്മൾ അതല്ല, ഒരു ബുദ്ധിയുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നത്? ബ്രഹ്മജ്യോതിയിലേക്ക് ലയിക്കാനല്ല അവർ ആഗ്രഹിക്കുക. അവരെന്താണ്? അതിലും മുകളിൽ എന്താണ്? വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അതിലും മുകളിൽ എന്തുണ്ട്? ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമുണ്ട്. അപ്പൊ അവിടേക്ക് ലയിക്കാനാണ്, അവിടേക്ക് എത്താനാണ്, ലയിക്കല്ല, അവിടേക്ക് എത്താനാണ് ആഗ്രഹിക്കുക. കാരണം എന്താണ്? അവിടെ വീണ്ടും സേവനം ഉണ്ടായിരിക്കും. ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് എന്താണ്? വ്യക്തിഗതമായ നമ്മുടെ ആ സ്വഭാവത്തെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് അവിടെ ഭഗവാന്റെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് അവിടെ വീണ്ടും ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കാനുള്ള അവസരം ലഭിക്കും. അതാണ് പറയുന്നത്. അപ്പൊ ബുദ്ധിയുള്ളവർ എപ്പോഴും ഒരിക്കലും അവര് ഈ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ അവര് ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്ചതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും ഇല്ലാത്തതുമായതാണ് ആത്മാവ്. അപ്പൊ എന്താണ്? അദൃശ്യനാണ്. എന്തുകൊണ്ടാണ്? നമുക്ക് കണ്ണിൽ കാണാൻ കഴിയില്ല. ആത്മാവിന്റെ സൈസ് നമുക്കറിയാം, വലിപ്പം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആത്മാവിനെ ദർശിക്കാൻ കഴിയില്ല. അദൃശ്യനാണ്, അചിന്യനാണ്. നമ്മുടെ ഈ സാധാരണമായ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ ഒന്നും തന്നെ ആത്മാവിന്റെ കാര്യം ഗ്രഹിക്കാനും കൂടി നമുക്ക് കഴിയില്ല. മാറ്റമില്ലാത്തതാണ്. കാരണം നമുക്കറിയാം, ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. പക്ഷെ ആത്മാവിന് യാതൊരു മാറ്റവും ഇല്ലാത്തതാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. കാരണം അതുകൊണ്ടാണ് അർജുനനോട് പറയണേ ഭഗവാൻ, ഇപ്പൊ ഞാൻ അവരെ കൊല്ലുന്നു എന്നൊക്കെ നീ ചിന്തിക്കേണ്ട. കാരണം ആ ദേഹം മാത്രമേ നശിക്കുന്നുള്ളൂ, ഉള്ളിലുള്ള ആത്മാവിനെ ആർക്കും തന്നെ കൊല്ലാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയാണ്. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മമായതാണ് ഈ ആത്മാവ്. അപ്പൊ നമുക്കറിയാം, ഇത്രയും നല്ല നമ്മൾ മോഡേൺ ആ ഒരു മൈക്രോസ്കോപ്പ് എടുത്തു കഴിഞ്ഞാലും നമുക്കതിനെ കാണാൻ കഴിയില്ല. അതിസൂക്ഷ്മമായതാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനും തന്നെ. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ എത്ര അഡ്വാൻസ് ആയാലും, നമ്മൾ എത്ര മോഡേണൈസ് ആയി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ആ മാനുഷികം, അതായത് നമ്മുടെ പ്രയത്നത്തിലൂടെ, നമ്മുടെ പരീക്ഷണത്തിലൂടെ വിജ്ഞാനം എത്ര നമ്മൾ അഡ്വാൻസ് ആയി കഴിഞ്ഞാലും നമുക്ക് ആത്മാവിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ. ഞാൻ ഇന്നലെ പറഞ്ഞു, അതായത് ബോധം ബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം. ഇപ്പൊ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവ് എന്നുള്ള ആ ഒരു ഇതെന്താണ്? ആ ഒരു ജ്ഞാനം എന്താണ്? അത് ബോധമാണ്. പക്ഷെ ആ ജ്ഞാനത്തെ ഞാൻ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ, അത് റിയലൈസേഷൻ, ആത്മസാക്ഷാത്കാരത്തിലേക്ക് അത് നിന്നെ വഴി നയിക്കുമ്പോൾ എന്താണത്? അവബോധം. അതാണ്. അപ്പൊ ഒരു കാര്യം, ബോധം എന്ന് പറഞ്ഞ ഒരു ജ്ഞാനം, ആ ജ്ഞാനത്തെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ അത് അവബോധമാകുന്നു. അപ്പോ ഇത് വേദങ്ങൾ പോലും ഘോഷിക്കുന്നു. അപ്പൊ അത് അംഗീകരിച്ചേ പറ്റൂ. കാരണം നമുക്ക് വേദമാണല്ലോ പ്രമാണം. അവ പറയുന്നു, അഥ ചൈനം നിത്യജാതം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈനം ശോചിതുമർഹസി. അതല്ല. ഇനിയിപ്പൊ ആത്മാവ്, അതായത് ആത്മാവ് എന്ന് പറഞ്ഞ എന്താണ്? ഒരു ജീവന്റെ ലക്ഷണമാണ്. ആത്മാവില്ലെങ്കിൽ ആ ദേഹത്തിന് യാതൊരു വിലയും ഇല്ല. അപ്പൊ ആത്മാവ് എന്ന് പറയുമ്പോൾ ഒരു ജീവനുണ്ട് എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ്. അപ്പൊ ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും എന്താണ്? മഹാബാഹോ, നിനക്ക് ദുഃഖിക്കാനില്ല. ഇനിയിപ്പോ അർജുനൻ വിചാരിക്കുകയാണ്, ഓക്കെ, ആത്മാവിന് ജനനമുണ്ട്, പക്ഷെ അത് എന്നേക്കും മരിക്കുകയാണ് എന്ന് നീ ചിന്തിക്കുകയാണെങ്കിലും, ഇനിയിപ്പോ നിന്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ പോലും നിനക്ക് ചിന്തിക്കാനില്ല. കാരണം ഇനിയിപ്പോ അത് എന്നേക്കും മരിക്കുകയാണല്ലോ, അത് വീണ്ടും ഒന്നും അത് ജനിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് നിന്റെ വിശ്വാസമെങ്കിൽ അപ്പോഴും നിനക്ക് ദുഃഖിക്കാനില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് അതായത് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ഇപ്പൊ ബുദ്ധമതം എന്ന് പറയുമ്പോൾ അത് ശൂന്യത, നമ്മൾ പറയില്ലേ, വോയിഡിസം എന്ന് പറയും. അതായത് ബുദ്ധമതത്തിൽ അവരെന്താ പറയാ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ശൂന്യതയിലേക്ക് ലയിക്കുമെന്നാ പറയുന്നത്. അപ്പൊ ശൂന്യത, അതാണ് പറയുന്നത്. ആ സിദ്ധാന്തം, ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവുണ്ടെന്ന് അവര് വിശ്വസിക്കില്ല. ആര്? ബുദ്ധമതക്കാർ. അപ്പോ അതാണ് പറയുന്നത്. അപ്പോ
അങ്ങനെ ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗ തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളുമായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. അപ്പോ ഈ മോഡേൺ സയന്റിസ്റ്റ് നമ്മൾ ആധുനിക ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുമ്പോൾ മോഡേൺ സയന്റിസ്റ്റും പിന്നെ മെറ്റീരിയലിസ്റ്റിക് ആൾക്കാർ, അതായത് ഭൗതികവാദികൾ, അവര് ഫിലോസഫേഴ്സ് എന്ന് നമ്മൾ പറയും. അവരെന്താ പറയുന്നത്, ഈ മനുഷ്യ ശരീരം എങ്ങനെയുണ്ടായത്, അത് അവരുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ് ഭൗതിക പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ജഡ പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനം, ആ ഒരു സമ്മിശ്രമാണ് ഈ ശരീരം എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം ഇവരാരും ആത്മാവിന്റെ ഇതില് ചിന്തിക്കുന്നില്ല, ആ തലത്തിൽ ചിന്തിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, മഹാബാഹോ എന്ന് പറഞ്ഞാൽ കൈകരുത്തുള്ളവനെ, വൈദിക ധർമ്മത്തിന് എതിരായ വൈഭാഷിക സിദ്ധാന്തം, അതാണ് വൈഭാഷിക സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഈ ബൗദ്ധമതക്കാരുടെ, അതായത് നമ്മളിപ്പോ പറഞ്ഞില്ല വൈഭാഷിക എന്ന് പറഞ്ഞാൽ അനാത്മവാദം, അതായത് ആത്മാവ് ഇല്ലെന്ന് ചിന്തിക്കുന്ന വാദമാണ് വൈഭാഷിക സിദ്ധാന്തം. അപ്പൊ വൈദിക ധർമ്മത്തിന് എതിരായതാണ്, വൈദിക ധർമ്മത്തിന് വിപരീതം. കാരണം വൈദിക ധർമ്മം പറയുന്നത് എന്താണ്, നമ്മൾ ബേസിക്കലി എന്താണ്, നമ്മൾ ഒരു ആത്മാവാണ്, നമ്മൾ അഹം ബ്രഹ്മാസ്മി, നമ്മള് ശരീരമല്ല, നമ്മളൊരു ആത്മാവാണ്. അപ്പൊ അതിനെതിരായിട്ടുള്ളതാണ് ഈ വൈഭാഷിക സിദ്ധാന്തം. അർജുനന് അംഗീകരിച്ചില്ല. അപ്പൊ അർജുനൻ അത് അംഗീകരിക്കുന്നില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. അർജുനൻ ആരാണ്, ക്ഷത്രിയനാണ്. അപ്പൊ അവന്റെ ബന്ധം എവിടെയാണ്, വൈദിക സംസ്കാരമായിട്ടാണ് അർജുനന് ബന്ധമുള്ളത്. അപ്പൊ അവൻ വൈഭാഷിക സിദ്ധാന്തം, അതായത് ആത്മ ഇല്ല എന്നുള്ള ആ വാദത്തിൽ അംഗീകരിക്കുന്നില്ല. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. ഏത് സിദ്ധാന്തം, വൈദിക സിദ്ധാന്തം അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. ആര്, അർജുനൻ. ജാതസ്യ ഹി, ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യേർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് ആരെങ്കിലും ഇന്ന് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡെഫിനറ്റ്ലി അത് തീർച്ചയായിട്ടും എന്താണ്, മരിക്കും എന്നുള്ളത് ഷുവർ. നമ്മൾ പറയില്ല ആസ് ഷുവർ ആസ് ഡെത്ത് എന്ന് നമ്മൾ പറയും. എന്താണ്, അത്രയും നിശ്ചിതമാണത്, ഏത് മരണം എന്നുള്ളത്. അതേപോലെ മരിച്ചവന് ജനനവും ഉണ്ട്. അതിന്റെ അർത്ഥം എന്താണ്, പുനർജന്മം. എത്രയോ പേര് പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല, പക്ഷെ ഇവിടെ ഭഗവാൻ ഉറപ്പായിട്ട് പറഞ്ഞു കൊടുക്കാണ്, മരിച്ചവൻ ജനിക്കുന്നു. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട. നിന്റെ കർത്തവ്യം എന്താണ്, യുദ്ധം ചെയ്യുക. അതിനെക്കുറിച്ച് നീ ചിന്തിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോ ആര് മരിക്കുന്നു, ആര് ജനിക്കുന്നു, അതിനെക്കുറിച്ചൊന്നും നീ അന്വേഷിക്കേണ്ട, വ്യസനിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. അതായത് ഇപ്പോ ജനിച്ച ആള് മരിക്കുന്നു, മരിച്ച ആള് ജനിക്കുന്നു എന്ന് പറയുമ്പോ ഇവിടെ ഈ ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല, അതായത് അനാവശ്യമായിട്ടുള്ള യുദ്ധത്തിനോ അല്ലെങ്കിൽ ഒരാളെ കൊല്ലാനോ അത് പ്രോത്സാഹനമല്ല ഇത്. അതുകൊണ്ട് പറയുന്നില്ല ഭഗവാൻ ഇവിടെ. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിനു വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പൊ നമുക്ക് യുദ്ധത്തിനെ എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാം, അല്ലെ, ന്യായീകരിക്കാൻ പറ്റും. അപ്പൊ യുദ്ധം അല്ലെങ്കിൽ ഹിംസ, അതിനെ ന്യായീകരിക്കുക എപ്പോഴാണ്, നമ്മൾ ചില സമയത്ത് നമ്മുടെ ആ പാലനം, അതെന്ത് പാലനം, നീതി പാലനത്തിന് വേണ്ടി നമുക്ക് അതിന്റെ ആവശ്യം വരുന്നുണ്ട്. കാരണം ധർമ്മം ജയിക്കണം, അധർമ്മം ജയിക്കാൻ പാടില്ല. അങ്ങനെയുള്ള സന്ദർഭത്തില് ചില സമയത്ത് ഹിംസയാവട്ടെ അല്ലെങ്കിൽ എന്താണ് യുദ്ധമാവട്ടെ, അത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമാധ്യാനി ഭാരത അവ്യക്താനി ധനാന്യേവ തത്ര കാപരി ദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ്? ഇപ്പൊ ഭഗവാൻ ചോദിക്കാണ്, ഈ സൃഷ്ടി സംഭവിക്കുമ്പോൾ ആരുമില്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. സൂര്യനില്ല, ചന്ദ്രനില്ല, ഒരു ഗ്രഹവും ഇല്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഭഗവാൻ മാത്രമാണ്. ആരംഭത്തിൽ ഒന്നും തന്നെ ഇല്ല. പിന്നീട് ഭഗവാൻ സൃഷ്ടി ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ നമുക്കറിയാം എങ്ങനെ ഭഗവാനിൽ നിന്ന്, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ബലരാമൻ വന്നു, അവിടെ നിന്ന് ചതുർവ്യൂഹ, ഫസ്റ്റ് ചതുർവ്യൂഹ വന്നു, പിന്നെ നാരായണം വന്നു, പിന്നെ രണ്ടാമത്തെ ചതുർവ്യൂഹ, പിന്നീട് നമുക്ക് ആ 3 വിഷ്ണു രൂപങ്ങൾ വന്നു. ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ ഇങ്ങനെയാണ് സൃഷ്ടി സംഭവിച്ചത്. അപ്പോ ആദ്യം ഒന്നും തന്നെ ഇല്ല, പിന്നീട് മധ്യത്തിലെല്ലാം ആവിർഭാവം കൊണ്ടു, പിന്നീട് നശിപ്പിക്കുമ്പോൾ ഭഗവാന്റെ പ്രളയം സംഭവിക്കുന്ന സമയം അടുക്കുമ്പോൾ എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ തന്നെ പ്രളയം സംഭവിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാം അവ്യക്തമാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് എന്തിനാണ് അർജുനൻ വ്യസനിക്കേണ്ടത് ആവശ്യം? അതാണ് ഇപ്പൊ ഭഗവാൻ ചോദിക്കുന്നത്. അങ്ങനെ ആവുമ്പോ എന്തിനാ ദുഃഖിക്കുന്നത്? അപ്പോ പറയുന്നു, ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. അപ്പൊ ആരാണ് നാസ്തികർ എന്ന് പറയുന്നത്? നമ്മൾ ആരെയാണ് നാസ്തികർ എന്ന് പറയുന്നത്? അതായത് ആത്മസത്ത എന്ന് പറഞ്ഞ ജീവാത്മാവിൽ ആരാണോ വിശ്വസിക്കാത്തത് അവരെ വൈദിക ധർമാനുയായികൾ എന്ത് പറയുന്നു?
നാസ്തികർ എന്ന് പറയുന്നു. അപ്പൊ ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല. സ്വപ്നം പോലെയുള്ള ഒന്നാണത്. അപ്പൊ നമുക്ക് പറയാം, സ്വപ്നം കാണുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ നമുക്ക് ഈ ശരീരത്തെ കുറിച്ചുള്ള ബോധം ഉണ്ടായിരിക്കില്ല. അതായത് നമ്മൾ സ്വപ്നത്തിൽ എന്താണ് കാണുന്നത് അത് യാഥാർത്ഥ്യമായിട്ട് തോന്നും നമുക്ക്. ആ സ്വപ്നത്തിൽ നമ്മൾ പല വികാരങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ സ്വപ്നത്തില് അതാ നമ്മൾ ഉപബോധ മനസ്സാണ്. അപ്പൊ ആ സ്വപ്നം കാണുമ്പോൾ നമുക്ക് അത് യാഥാർത്ഥ്യമായിട്ട് തോന്നും. നമുക്കപ്പൊ ഇവിടെ ഭൗതികമായിട്ട് ഒന്നും മനസ്സിലാകില്ല. പക്ഷെ നമ്മൾ ഉറങ്ങാണ്, പക്ഷെ നമുക്കൊന്നും അറിയില്ല. പക്ഷെ ആ സ്വപ്നത്തിൽ എന്ത് കാണുന്നു അത് യാഥാർത്ഥ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. പിന്നീട് നമ്മൾ കണ്ണു തുറക്കുമ്പോൾ ഇതൊക്കെ ഒരു സ്വപ്നമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. അതുപോലെ തന്നെയാണ് ഈ ശരീരമാകുന്നത് ഒരു സ്വപ്നം പോലെയാണ്. ആ ശരീരം എന്താണ്? അതൊരു സ്വപ്നം പോലെ, അത്രയേ ഉള്ളൂ യാഥാർത്ഥ്യം. ആ ശരീരത്തിന് യാതൊരു അസ്തിത്വമില്ല. അത് ഇന്നുണ്ട്, നാളെ ഇല്ലാതാകും. അപ്പൊ നമുക്ക് സ്വപ്നം കണ്ടു, സ്വപ്നം കാണുമ്പോൾ അത് ശരി തോന്നി, പക്ഷെ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ സ്വപ്നമില്ല. അതുപോലെ ഈ ശരീരം ഇപ്പൊ നമുക്കത് സത്യമായി തോന്നുന്നു, പക്ഷെ നമുക്ക് എന്താണ് ശരിയായ ഒരു ഉണർവ്, നമുക്ക് ആത്മാവാണ് നമ്മൾ എന്നുള്ളത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഈ ശരീരം യാഥാർത്ഥ്യമേ അല്ല. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എന്താണ്? നിത്യനായിട്ടുള്ള ആത്മാവ് മാത്രമാണ്. അപ്പൊ ഈ ശരീരം ഒരു ഉടുപ്പ് പോലെ, ഈ നമ്മൾ ഇങ്ങനെ വസ്ത്രം മാറുന്നത് പോലെ എന്താണ്? ആത്മാവ് ഓരോ ശരീരം മാറിക്കൊണ്ടേ ഇരിക്കും എന്നത് മാത്രമാണ് സത്യം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി ശ്രുത്വാ ശ്രുത്രാപേണ്യ വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അപ്പൊ ആത്മാവ് എന്ന് പറയുമ്പോൾ ചിലർക്ക് എങ്ങനെയാണത്? അത് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർക്ക് എങ്ങനെ? ഇപ്പൊ അതിശയം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എങ്ങനെ തോന്നുന്ന ഒരു ആ മഹിമയെല്ലാം കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത അതിശയം തോന്നില്ലേ? അങ്ങനെയാണ് ചിലർക്ക് ആത്മാവിനെ കുറിച്ച് കേൾക്കുമ്പോൾ. അത് അവരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്ന് പറയുമ്പോൾ ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. അപ്പൊ ആശ്ചര്യം എന്ന് പറയുമ്പോൾ ഇപ്പൊ അർജുനൻ വിശ്വരൂപം കണ്ടു. വിശ്വരൂപം കാണുമ്പോ അർജുനൻ എന്താ തോന്നിയ? ആ ഒരു വികാരം, ആശ്ചര്യം തോന്നിയ ഒരു വികാരമാണ്. അപ്പൊ ചിലർക്ക് എങ്ങനെയാണ്? ആത്മാവ് എന്ന് പറയുമ്പോൾ ആശ്ചര്യം തോന്നുന്ന ഒരു വികാരമാണ്, ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെ പറ്റി ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെ പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോ ഓരോരുത്തരുടെ വ്യക്തിത്വം അത് അനുസരിച്ചായിരിക്കും അവർക്ക് ആ ഒരു ആത്മാവിനെ കുറിച്ച് അവർ മനസ്സിലാക്കുന്നത്. ചിലർ ആത്മാവിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, ചിലർ ആശ്ചര്യപൂർവ്വം അതിനെ കേൾക്കുന്നു, ചിലർ അതിനെ പറ്റിയ അതിശയമായിട്ട് ചിന്തിക്കുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പക്ഷെ ചിലർക്കാണെങ്കിൽ ആത്മാവിനെ പറ്റി എത്ര കേട്ടാലും എന്താണ്? അവർക്ക് ഒട്ടും തന്നെ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന ഈ കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു. എന്താണ്? നമ്മുടെ ആത്മാവിന്റെ സൈസ് നമുക്കറിയാം. അപ്പോ എത്ര വലിയൊരു അനിമൽ ആയാലും, എത്ര വലിയൊരു മൃഗമായാലും, അത് വടവൃക്ഷമായാലും, കാരണം നമ്മൾ പറഞ്ഞു വൃക്ഷങ്ങളുടെ ഉള്ളിൽ എന്തുണ്ട്? ആത്മാവുണ്ട്. അപ്പൊ ഏതൊരു വൃക്ഷമായാലും, വലിയൊരു വൃക്ഷമായാലും, ഒരു മൃഗമായാലും അതിന്റെ ഉള്ളിൽ എന്താണ്? കോടാനുകോടി അണുക്കളുണ്ട്, സൂക്ഷ്മാണുക്കളുണ്ട്. അതിന്റെ ഉള്ളിൽ ഒരു ചെറിയ, നമ്മുടെ കണ്ണിൽ പോലും ഊഹിച്ചെടുക്കാൻ പോലും പറ്റാത്തത്ര രീതിയിലാണ്, നമ്മുടെ വിസ്മയം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ആത്മാവ് സ്ഥിതി കൊള്ളുന്നത്, അല്ലെ? നമുക്കറിയാതെ ഹൃദയഭാഗത്താണ് ആത്മാവ് ഇരിക്കുന്നത്. അപ്പൊ മായാമോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. അപ്പം മായാമോഹിതം, അതായത് ഭഗവാന്റെ ഈ സൃഷ്ടി എന്താണ്? മായാജാലം, അല്ലെ? ഇത് നമ്മളെ കുടുക്കി വെക്കുകയാണ്. ഇവിടെ 3 ഗുണങ്ങളുണ്ട്, അത് നമ്മളിവിടെ കുടുക്കി നിർത്താണ്, നമ്മളിവിടെ കുടുങ്ങി കിടക്കുകയാണ് നമ്മൾ. അപ്പൊ ഈ ജനങ്ങൾ എന്താണ്? ഇന്ദ്രിയ സംതൃപ്തി, അതായത് നമുക്കിപ്പോ 5 ഇന്ദ്രിയങ്ങൾ, അതായത് 11 ഇന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്, കർമ്മേന്ദ്രിയങ്ങളുണ്ട്, മനസ്സുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ സംതൃപ്തി പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ്? ഈ വസ്തുക്കളിൽ, നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ സൃഷ്ടിച്ച ആ വസ്തുക്കളിൽ നമ്മൾ ആകൃഷ്ടരാകാണ്. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരം പരാജയത്തിലെ കലാശിക്കും. അപ്പൊ നമ്മളിവിടെ അതുകൊണ്ടാണ് നമുക്ക് ദുഃഖം കിട്ടുന്നത്. നമുക്ക് എപ്പോഴും ദുഃഖമാണ്. ശാശ്വതമായ ആനന്ദം ഇവിടെ കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ദുഃഖാലയം അശാശ്വതമാണ്. പക്ഷെ നമ്മൾ അത് മനസ്സിലാക്കുന്നില്ല. ആത്മാവിന്റെ തലത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ ശാശ്വതമായ ആനന്ദം കണ്ടെത്താൻ കഴിയും, അനുഭവിക്കാനും കഴിയും. പക്ഷെ നമ്മൾ അത് വിട്ടിട്ട് ബാക്കി നമ്മുടെ ഈ ശാരീരികമായിട്ടുള്ള, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിൽ എന്താണോ വസ്തുക്കൾ തന്നിട്ടുള്ളത് അതിൽ ആകൃഷ്ടരായി നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുകയാണ്. ഇവിടെ അത് പരാജയത്തിലാണ് കലാശിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതാകാനും
കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളവർ ഉള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ എന്താ പറയാ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. മനുഷ്യന്മാർക്ക് എന്താണ്, നമ്മൾ ഒരുപാട് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയെടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും കാര്യം ചെയ്യില്ല, കാരണം ഗുണം ചെയ്യില്ല. കാരണം എന്താ, ഇത് വളരെ സൂക്ഷ്മമായ ഒരു അണുവിന് അത് അപ്പൊ ഏറ്റവും ചെറുതും ചെറുതിൽ ഏറ്റവും ചെറുതും വലുതിൽ ഏറ്റവും വലുതായി, അങ്ങനെ ആ ഒരു കഴിവ്, അതായത് ഏറ്റവും ചെറുതാകാനും കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളവർ കൊണ്ട് ഉള്ളത് കൊണ്ട് മറ്റുള്ള ആ മനുഷ്യന്മാർക്ക് അത് മനസ്സിലാക്കാൻ ചിന്തിക്കാൻ കഴിയില്ല. അത് ആത്മാവ്, ഇപ്പൊ നമ്മൾ പറയുന്നു, ഇപ്പൊ ഒരു ആന എടുക്കുക, അപ്പൊ ആന ഇത്രയും സ്ഥൂലമായ ഒരു മൃഗമാണ്, വലിയൊരു മൃഗമാണ്, അപ്പൊ അതിന്റെ ഉള്ളിലും ആത്മാവുണ്ട്. അതേപോലെ നമ്മൾ ഒരു ഉറുമ്പിനെ എടുക്കുമ്പോൾ അതിന്റെ ഉള്ളിലും ആത്മാവുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, എത്ര ചെറിയൊരു ഭഗവാന്റെ ക്രിയേഷൻ, ആ സൃഷ്ടിയിലും ആത്മാവുണ്ട്, എത്ര വലിയൊരു സൃഷ്ടി എടുത്തു നോക്കുമ്പോഴും അതിന്റെ ഉള്ളിലും ആത്മാവുണ്ട്. പക്ഷെ ഇതൊന്നും സാമാന്യ ബോധമുള്ള, അതായത് നമ്മൾ ഭൗതിക തലത്തിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിയില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, മറ്റു മാർഗമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഒരു മിനിമം നമുക്ക് ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭക്തന്റെ സംസർഗം വേണം. ആ വിശ്വാസ്യനായ ഒരു ഭഗവാനിൽ വിശ്വാസം സമർപ്പിച്ച് ആ ഭക്തിത സേവനം അനുഷ്ഠിക്കുന്ന ആ ഭഗവത് ഭക്തന്റെ ഒരു കരുണ കൊണ്ട് മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ കഴിയൂ, അല്ലാതെ നമുക്കിത് വേറെ ഒരു മാർഗവും ഇല്ല. കാരണം നമ്മുടെ മാനസികമായിട്ട് ഊഹാപോഹങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഭൗതികമായ വിദ്യാഭ്യാസം കൊണ്ടൊന്നും ഇത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ല. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി ഭാരത. ഹേ ഭാരത, അർജുനനെ വിളിക്കാണ് ദേഹി. ദേഹി എന്ന് പറഞ്ഞ എന്താണ്? ജീവാത്മാവ് അല്ലെങ്കിൽ ആത്മാവ്, എന്ത് വേണേ. അപ്പൊ ദേഹത്തിൽ വസിക്കുന്ന സത്തയെ നമ്മൾ ദേഹി എന്ന് പറയും. അത് അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ ആത്മാവിനെ കൊല്ലുന്നില്ല, ആ ഭൗതിക ശരീരം മാത്രമേ അവിടെ നഷ്ടപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ആർക്കും തന്നെ ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. അനാവശ്യമായിട്ടുള്ള ചിന്തയാണ് അർജുനന്. ആത്മാവ് നാശരഹിതനും. ആത്മാവ് നാശരഹിതനാണ്. ശരീരം നശ്വരമാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് ഈ ശരീരം നഷ്ടപ്പെടും, പക്ഷെ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ഭൗതിക ശരീരത്തിന് അതീതനായി ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. എന്തുകൊണ്ട് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി മനസ്സിലാക്കണം എന്ന് പറയുന്നു? ഇത് ആരാ പറയുന്നത്? ഭഗവത്ഗീത. ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം പറയുന്നതാണ്. അപ്പൊ ഈ ഭഗവത്ഗീത അല്ലെങ്കിൽ ഭഗവാന്റെ വാക്കുകളെ ഭഗവാനെ പ്രമാണമാക്കിക്കൊണ്ട് നാം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ഭൗതിക ശരീരത്തിന് അതീതനാണ് ആത്മാവ്. അത് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ബോധ്യപ്പെടണം, അത് മനസ്സിലാക്കണം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. അതായത് ഒരു യുദ്ധത്തിൽ ഇപ്പൊ ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടാണ്, അതായത് യുദ്ധം നടക്കണം. കാരണം അതല്ലെങ്കിൽ ദുര്യോധനാദികൾ എന്താ ചെയ്യുന്നത്? അവര് അധർമ്മത്തിന്റെ വഴിയിലാണ് അവർ സഞ്ചരിക്കുന്നത്. അവർ ഏതൊരു, അതായത് സ്വയം കൃഷ്ണൻ ചെന്നിട്ട് അവിടെ ആ ശാന്തി അവിടെ സന്ധി സംഭാഷണത്തിന് ചെന്നു, എന്നിട്ടും ഒരു അനക്കവും ഇല്ല, അല്ലെ? ഒരു തരത്തിലും ദുര്യോധനൻ അതിനെ സമ്മതിക്കുന്നില്ല. അപ്പൊ അവിടെ ഒരു യുദ്ധത്തിന്റെ ആവശ്യം വരാണ്. അപ്പോ ആ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച്, ഭഗവാനാണല്ലോ ആഗ്രഹിക്കുന്നത്, അല്ലെ? യുദ്ധം നടക്കണം അവിടെ. അപ്പൊ ആ ഭഗവാന്റെ ഹിതം അനുസരിച്ച് അവിടെ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ട പ്രകാരം ആകരുത്. ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നത് അർജുനന്റെ ഇഷ്ടത്തിനല്ല, അവിടെ ഭഗവാന്റെ പ്രേരണ മൂലമാണ്. അവിടെ ഭഗവാന്റെ ദൈവഹിതം അനുസരിച്ചാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അവിടെ ഒരു പ്രശ്നമില്ല, അവിടെ ഒന്നും ചിന്തിക്കേണ്ട, ആ പരിണാമത്തെ കുറിച്ചൊന്നും അർജുനന് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവിടെ തന്നിഷ്ടം പോലെയല്ല അർജുനൻ പ്രവർത്തിക്കുന്നത്, ഭഗവാന്റെ ഹിതം അനുസരിച്ചാണ്. സ്വധർമ്മമപി ചാവേക്ഷ്യ നാവികംതിതുമർഹസി ധർമ്യാധി യുദ്ധ്വച്ഛേയോ ക്ഷത്രിയസ്യ ന വിദ്യത്തെ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ, അതായത് ഇപ്പൊ അർജുനൻ ക്ഷത്രിയനാണ്, അങ്ങനെ ഒരു ക്ഷത്രിയന്റെ കർത്തവ്യം നമുക്കറിയാം. ഭഗവാൻ വർണ്ണങ്ങളെ സൃഷ്ടിച്ചു, ആശ്രമങ്ങളെയൊക്കെ സൃഷ്ടിച്ചു ഭഗവാൻ. അപ്പൊ അതിനനുസരിച്ച് ഇപ്പൊ ഒരു അർജുനൻ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം അനുസരിച്ച് കർത്തവ്യം ആലോചിച്ചാൽ മതശാസനങ്ങൾക്ക് അനുസൃതമായ സമരത്തേക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, നീ ഒരു ക്ഷത്രിയനാണ്, അപ്പൊ നിന്റെ കർത്തവ്യം മാത്രം നീ ആലോചിക്കുമ്പോൾ
അനുഷ്ഠിക്കുമ്പോൾ ആ മതശാസന അനുസൃതമായ സമരത്തേക്കാൾ അതായത് മതശാസനം അനുസൃതമായിട്ടാണ് ആ യുദ്ധം നടക്കുന്നത്, ദൈവഹിതം അനുസരിച്ചാണ് യുദ്ധം നടക്കുന്നത്. അപ്പൊ അതിനും, അതായത് അങ്ങനെ ഒരു സമരത്തേക്കാൾ ഒരു ഉത്തമമായ കർമ്മം നിനക്കിനി ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക, അതിൽ നിന്ന് പിന്മാറുന്നത് നീ ചിന്തിക്കരുത് എന്ന് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ക്ഷത്രിയ എന്ന് പറയുമ്പോ എന്താണ്? ക്ഷത് എന്ന് പറയുമ്പോൾ മുറിവേൽപ്പിക്കുക, ത്രായത്തെ രക്ഷപ്പെടുത്തുക. അപ്പൊ ക്ഷത്രിയ എന്ന് പറയുമ്പോ എന്താണ്? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയ. അപ്പൊ ക്ഷത്രിയ, ക്ഷ എന്ന് പറയുമ്പോൾ മുറിവേൽപ്പിക്കുക, ത്രായത്തെ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയ എന്ന് പറയുമ്പോൾ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്ന, അതായത് ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആ രാജ്യത്തിലെ പ്രജകളെ രക്ഷിക്കുന്നവനാണ്, സംരക്ഷിക്കണം, സംരക്ഷണമാണ് ഭരണാധികാരി, അല്ലെ? ഭരിക്കുക, രാജ്യം ഭരിക്കുക, പ്രജകളെ രക്ഷിക്കുക എന്നുള്ളതാണ് അവന്റെ ഉത്തരവാദിത്വം. സ്വധർമ്മം രണ്ടു വിധമുണ്ട്. എന്താണ് സ്വധർമ്മം? പറയാണ്, മുക്തനാകാത്തിടത്തോളം കാലം മന്ത്രപ്രമാണങ്ങൾ അനുസരിച്ച് മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിലും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. അപ്പോ എന്താ പറയാ, നമുക്ക് എപ്പോഴാണോ നമ്മൾ ഈ മുക്തനാകാത്ത എന്ന് പറയുന്നത്, മുക്തൻ എന്ന് പറയുമ്പോൾ എന്താണ്? 3 ഗുണങ്ങളിൽ നിന്നും മുക്തനാകുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ മുക്തനാകാത്തിടത്തോളം കാലം എന്ത് ചെയ്യണം? നമ്മൾ മതപ്രമാണങ്ങൾ അനുസരിച്ച്, അതായത് വൈദിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങളുണ്ട്. നമ്മൾ പറയുന്നില്ലേ പ്രിസ്ക്രൈബ് ഡ്യൂട്ടി, നിയത കർമ്മങ്ങൾ. അതാണ് പറയുന്നത്, നിയത കർമ്മങ്ങൾ. അപ്പൊ നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം നമ്മൾ, എന്നാലേ മുക്തി ലഭിക്കുള്ളൂ. അതാണ് വർണ്ണ ആശ്രമ പദ്ധതി എന്ന് നമ്മൾ പറയുന്നത്. വർണ്ണത്തിനും ആശ്രമത്തിനും അനുസരിച്ച് നമ്മൾ എവിടെയാണോ എങ്ങനെയാണോ നിൽക്കുന്നത്, സ്ഥിതി ചെയ്യുന്നത്, അതിനനുസരിച്ച് നമുക്ക് നമ്മുടേതായ ചില നിയത കർമ്മങ്ങളുണ്ട്, ആ ധാർമ്മിക ബാധ്യതയുണ്ട്. അത് നമ്മൾ അനുസരിക്കുക തന്നെ ചെയ്യണം. അപ്പോഴെന്താണ്? അപ്പൊ നമുക്ക് ക്രമേണ മുക്തി മാർഗത്തിലേക്ക് നീങ്ങാൻ പറ്റും. ഒരാൾ മുക്തനാകുമ്പോൾ എന്താണ്? സ്വധർമ്മം ആത്മീയമായി തീരുന്നു. അപ്പൊ എപ്പോഴാണോ നമ്മൾ ഈ 3 ഗുണങ്ങൾക്ക് അതീതരായി നിൽക്കുന്നത്, അപ്പോഴെന്താണ്? അതാണ് മുക്താവസ്ഥ. നമ്മൾ ഇപ്പോഴെന്താണ്? ബദ്ധാവസ്ഥയിലാണ്. നമ്മൾ എന്താണ്? ബദ്ധരാണ്, 3 ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മുക്താവസ്ഥയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? 3 ഗുണങ്ങളിൽ നിന്നും അതീതരായി നിൽക്കുമ്പോൾ. അപ്പൊ എന്താണ്? അപ്പൊ ഒരാള് മുക്താവസ്ഥയിൽ, മുക്താത്മാവ് എന്ന് പറയും. അപ്പൊ അങ്ങനെ മുക്താത്മാവാകുമ്പോ എന്താണ്? ആ സ്വധർമ്മം എന്തായി മാറി? അത് ആത്മീയമായി തീരുന്നു. കാരണം അപ്പൊ നമ്മൾ നമ്മുടെ ആ ഗുണത്തിനടിമയായിട്ടല്ല നമ്മൾ കർമ്മം ചെയ്യുന്നത്. കാരണം നമുക്ക് നല്ല ബോധ്യം ഉണ്ടാവും, നമ്മൾ ചെയ്യുന്ന കർമ്മം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, ഋഷികേശന് വേണ്ടിയിട്ടാണ്, കൃഷ്ണന് വേണ്ടിയിട്ടാണ്. അപ്പൊ ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നു. വർണ്ണാശ്രമധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാരീരിക തലത്തിൽ. അപ്പോ വർണ്ണങ്ങൾ, ഭഗവാൻ വർണ്ണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ? ഹരേ കൃഷ്ണ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ചെയ്ത പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ, കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ. വെറും കർമ്മങ്ങൾ മാത്രമാണോ? ഗുണകർമാനുസരിച്ച്. ഗുണകർമ്മ വിഭാഗശഃ. അപ്പോ ഭഗവാൻ പറയുന്നു 4-ാം അധ്യായത്തില് 13-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. അപ്പൊ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ വർണ്ണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ വർണ്ണ ആശ്രമം എന്ന് പറയുന്നത് എന്താണ്? ശാരീരിക തലത്തിൽ ഓരോരുത്തർക്കും ചെയ്യേണ്ട കടമകളുണ്ട്. ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, അങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ ബ്രാഹ്മണൻ എന്ത് ചെയ്യണം, ക്ഷത്രിയൻ എന്ത് ചെയ്യണം, വൈശ്യ എന്ത് ചെയ്യണം, ശൂദ്രൻ എന്ത് കർമ്മം ചെയ്യും, അത് ഏത് ഗുണത്തിലാണ് അവർ നിൽക്കുന്നത്, അതനുസരിച്ചാണ് അവർ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോ ശാരീരിക തലത്തിൽ സ്വധർമ്മം, നമ്മുടെ അവനവന്റെ സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോൾ എന്താണത്? വർണ്ണാശ്രമം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണിത്. അപ്പൊ നമ്മൾ ഈ വർണ്ണാശ്രമം തന്നെ ഭക്തിയല്ല, പക്ഷെ നമ്മൾ വർണ്ണാശ്രമത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ സ്വധർമ്മത്തെ അനുഷ്ഠിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്കത് ഭക്തി മാർഗത്തിലേക്ക്, അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിലേക്ക്, ഭഗവാന്റെ വിഷ്ണുവിന്റെ സേവനത്തിലേക്ക് നമ്മളെ അത് നയിക്കുന്നു. അങ്ങനെ വിഷ്ണു പ്രീതിപ്പെടും. വർണ്ണാശ്രമധർമ്മം നമ്മൾ നിറവേറ്റുമ്പോൾ എന്താണ്? നമുക്കത് മുക്തി മാർഗത്തിലേക്ക്, അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിലേക്ക് അത് നമുക്ക് വഴി നയിച്ചു തരും. അതുകൊണ്ടാണ് ഇത് ആദ്യത്തെ ചവിട്ടുപടിയാണ്. ഏത്? വർണ്ണാശ്രമം. അപ്പൊ വർണ്ണാശ്രമധർമ്മ അഥവാ ശ്രീകൃഷ്ണൻ എന്താ പറയാ, ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയതകർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് നമുക്ക് മാനവധർമ്മം ആരംഭിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു മനുഷ്യരാണ്, നമ്മൾ ആ അനിമൽസിന്, അതായത് പക്ഷി മൃഗാദികളെക്കാൾ നമ്മളൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് മനസ്സിലാവുക? ഈ വർണ്ണാശ്രമധർമ്മം മനുഷ്യന്മാർക്കുള്ളതാണ്, ഇത് പക്ഷി മൃഗാദികൾക്കുള്ളതല്ല വർണ്ണാശ്രമധർമ്മം. ഭഗവാൻ ഇത് മനുഷ്യർക്ക് മാത്രം സൃഷ്ടിച്ചതാണ് വർണ്ണാശ്രമധർമ്മം. എപ്പോഴാണോ നമ്മൾ വർണ്ണാശ്രമധർമ്മത്തിൽ അനുസരിച്ച് നമ്മൾ നമ്മുടെ സ്വധർമ്മങ്ങൾ നമ്മൾ ശാരീരിക തലത്തിൽ ചെയ്തുകൊണ്ട് പോകുന്നു, അപ്പൊ എന്താണിത്? അത് വർണ്ണാശ്രമധർമ്മം നമുക്ക് ആത്മീയ ജ്ഞാനം നേടാനായിട്ട് നമുക്കത് സഹായിക്കും. അതാണ് ഇവിടെ പറയുന്നത്. എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം അപ്പോഴാണ് തുടങ്ങുന്നത്. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ അനിമൽസിനും യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കില്ല. നമ്മൾ അതുകൊണ്ട് വർണ്ണാശ്രമധർമ്മം അനുഷ്ഠിക്കുക തന്നെ വേണം. നമ്മുടെ ഗുണം എന്താണോ,
നമ്മുടെ കർമ്മം എന്താണോ, ഏതിലാണോ നമ്മൾ സ്ഥിതി ചെയ്യുന്നത്, അതിനനുസരിച്ചാണ് ഭഗവാൻ ഒരിക്കലും ഇത് വേറെ രീതിയിലല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. ഗുണത്തിനും കർമ്മത്തിനും അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. അത് നമ്മൾ മറക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. യദൃച്ഛയാ ചോപപന്നം സ്വർഗധാരം പാവൃതം സുഖിന ക്ഷത്രിയ പാർത്ഥ ലഭന്തെ യുദ്ധം ഈദൃശം പാർത്ഥ. യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാര് സന്തുഷ്ടരാണ്. അപ്പൊ ക്ഷത്രിയന്മാർക്ക് എന്താണ് അവരുടെ ജോലി? അവരുടെ ഈ ധർമ്മം അനുസരിച്ച്, വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് അവർക്ക് എന്താണ്? യുദ്ധം ചെയ്യുന്നത്. അപ്പൊ യാദൃച്ഛികമായി ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ, യുദ്ധത്തിന് ഒരു അവസരം കിട്ടുമ്പോൾ നാച്ചുറലി സ്വാഭാവികമായി എന്താണ്? ക്ഷത്രിയന്മാർ വളരെ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ യുദ്ധത്തിൽ നമ്മൾ പറയാറില്ലേ, യുദ്ധത്തിലെങ്ങാനും ആ ഒരു സോൾജർ അല്ലെങ്കിൽ ആ സൈനികൻ മരണപ്പെടുമ്പോ എന്താണ്? അവർക്ക് സ്വർഗത്തിലേക്ക് പോകാം അല്ലെ? അതുകൊണ്ടാണ് പറയുന്നത് സ്വർഗ കവാടം തുറക്കപ്പെട്ടിരിക്കും. അതുകൊണ്ടാണ് ആ യാദൃച്ഛികമായി പോലും ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ ഈ ക്ഷത്രിയന്മാർ സന്തുഷ്ടരായിരിക്കും എന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതാണല്ലോ നമ്മളിപ്പോ നേരത്തെ മനസ്സിലാക്കി. ക്ഷത്രിയ ത്രായത്തെ ഇതി ക്ഷത്രിയ. അപ്പൊ ക്ഷത്ത് എന്ന് പറയുമ്പോൾ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അപ്പൊ ക്ഷത്രിയന് വേറെ വഴിയില്ല. ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യുക അവന്റെ ധാർമ്മിക ബാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അത് വർണ്ണാശ്രമ പദ്ധതി അനുസരിച്ച് ഒരു ക്ഷത്രിയൻ യുദ്ധം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹിംസിക്കുമ്പോൾ അതൊരു ഹിംസയായിട്ട് കണക്കാക്കപ്പെടുന്നില്ല. കാരണം പ്രജകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഹിംസയുടെ മാർഗം അവലംബിക്കുന്നത്. അപ്പൊ അതിൽ തെറ്റൊന്നുമില്ല. അത് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഏത് വിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. അപ്പൊ എങ്ങനെയൊക്കെ ഭഗവാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു അല്ലെ? വർണ്ണാശ്രമ ധർമ്മം പറഞ്ഞു കൊടുക്കുന്നു, ആത്മാവിന്റെ കാര്യങ്ങൾ സംസാരിച്ചു കൊടുക്കുന്നു, ശരീരത്തിന്റെ മാറ്റങ്ങളെ കുറിച്ച് പറയുന്നു. എല്ലാം പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറഞ്ഞാലും അർജുനന് യാതൊരു കാരണവുമില്ല. അതായത് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം. അതായത് എന്താണ്? ഇപ്പൊ അർജുനൻ യുദ്ധത്തില് ശത്രുക്കളെ ജയിക്കുകയാണെങ്കിൽ രാജാവായി തീരാം. യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ എന്താണ്? തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങളിലേക്ക് പോകാൻ പറ്റും. ആർക്ക്? അർജുനൻ. അപ്പോ രണ്ടു തരത്തിൽ ചിന്തിക്കുമ്പോഴും അർജുനന് നഷ്ടമൊന്നുമില്ല. യുദ്ധത്തിൽ ജയിച്ചാൽ രാജാവാകാം, യുദ്ധത്തിൽ തോൽക്കപ്പെട്ടാൽ എന്താണ്? സ്വർഗവാതിൽ അത് തുറക്കപ്പെടുന്നു. അപ്പൊ അവിടേക്ക് പോകാം. രണ്ടു വിധമായാലും യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാണ്. അർജുനന്റെ മനസ്സിനെ പ്രേരിപ്പിക്കേണ്ട യുദ്ധത്തിന് വേണ്ടി. അപ്പൊ ഇങ്ങനെ എല്ലാം കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണേ. അഥേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തത സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപം അവാപ്സ്യസി. അല്ല ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ എന്താ സംഭവിക്കുക? ഇനിയിപ്പോ ധാർമ്മികമായിട്ടുള്ള ഈ യുദ്ധം നീ ചെയ്യുന്നില്ലെങ്കിൽ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. അതാണ് പറയുന്നത്. ഇപ്പൊ അർജുനൻ എന്ത് ചിന്തിച്ചു? ഇവരൊക്കെ അക്രമികളാണ്, ആരോ രീതിയിലുള്ള അക്രമികളാണ്, ഇവരെ കൊന്നുകഴിഞ്ഞാൽ എനിക്ക് അത് പാപമാണ് ഫലം എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ ഇവിടെ പറയാണ്, അതായത് ഇപ്പൊ നീ ധാർമ്മികമായ ഈ യുദ്ധം ചെയ്തില്ലെങ്കിലാണ് അത് പാപമായി തീരുക. അതായത് എന്താണ്? അർജുനൻ ക്ഷത്രിയനായിട്ട് പോലും കടമ നിറവേറ്റുന്നില്ല. അതെന്താണ്? അപ്പൊ അത് പാപമാണ് ഫലം. യുദ്ധവീരൻ എന്ന നിന്റെ യശസ്, അർജുനൻ ഒരു യശസ് സൽകീർത്തിയൊക്കെ ഉണ്ട്. അപ്പൊ യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, നീ യുദ്ധം ചെയ്യാതിരുന്നാലാണ് പ്രശ്നം. യുദ്ധം ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ യുദ്ധം ചെയ്തില്ലെങ്കിൽ അത് പാപമായി തീരും. കാരണം നീ നിന്റെ കടമയിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു. അപ്പൊ യുദ്ധവീരൻ എന്ന നിന്റെ ആ യശസ് പോലും നഷ്ടപ്പെടുമെന്ന് ഭഗവാൻ പറയുന്നു. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം പാശുപതാസ്ത്രം, അർജുനന് മഹാദേവനാണ് പാശുപതാസ്ത്രം നൽകിയത്. ഒരു കിരാതന്റെ വേഷത്തിൽ, അതായത് വേട്ടക്കാരന്റെ വേഷത്തിൽ വന്ന് അർജുനനെ ോടും ഭഗവാൻ യുദ്ധം ചെയ്തു. ആര്? പരമശിവൻ അല്ലെങ്കിൽ മഹാദേവൻ. അങ്ങനെയാണ് പാശുപതാസ്ത്രം നൽകിയത്. ആർക്ക്? അർജുനന് നൽകി. അപ്പൊ അങ്ങനെ ഒരു പ്രശസ്തനായ യോദ്ധാവാണ്. അനേക ദേവന്മാരെ പോലും എല്ലാം തോൽപ്പിച്ച ഒരു വ്യക്തിയാണ് അർജുനൻ. ഇപ്പോ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് എന്തുകൊണ്ടാണ്? ആ ദൗർബല്യം, കാർപ്പണ്യ ദോഷം കൊണ്ട് അല്ലെ? എന്റെ ആൾക്കാരാണെന്നുള്ള ആ തോന്നലല്ലേ? അത് ശാരീരികമായിട്ടുള്ള തലത്തിൽ ചിന്തിക്കുകയാണ്. അപ്പൊ ഈ യുദ്ധത്തിൽ നിന്നൊഴിഞ്ഞ്
മാറിയാൽ എന്താണ് സംഭവിക്കുക? ക്ഷത്രിയൻ എന്ന നിലയിൽ നിനക്കുള്ള ആ കടമ നിറവേറ്റിയില്ലെന്ന് വരും. അപ്പൊ അർജുനൻ ഒരു ക്ഷത്രിയനാണ്. അർജുൻ്റെതായ കടമകളുണ്ട് നിറവേറ്റാൻ. പക്ഷെ ഇത് യുദ്ധം ചെയ്തില്ലെങ്കിൽ എന്താണ്? അർജുനൻ തന്റെ എന്താ പറയാ, കടമയിൽ നിന്ന് പിന്മാറി എന്നാണ് ആൾക്കാർ പറയാ. അതിനു പുറമെ ഇതുവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. ഇപ്പൊ അർജുനൻ എന്തെല്ലാം സൽകീർത്തി നേടിയിട്ടുണ്ടോ, ആ നല്ല പേര്, യശസ്, അതെല്ലാം നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴി ഒരുക്കലും ആവും അത്. ഇപ്പൊ എന്താണ് അർജുനൻ ചെയ്യുന്നത്? യുദ്ധത്തിൽ നിന്ന് പിന്മാറുമ്പോൾ അർജുനൻ സ്വയം നരകത്തിലേക്കുള്ള രാജവീതിയെ ഒരുക്കാണ് ചെയ്യുന്നത്. അപ്പൊ മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ എന്താണ്? യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, പക്ഷെ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് ഒരു തരത്തിലും അവന് പാപം ഏൽക്കുന്നില്ല. അത് അവന്റെ ധാർമ്മിക ബാധ്യതയാണ്. അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാകുമ്പോ എന്താണ് സംഭവിക്കുക? അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പോ വിട്ടു നിൽക്കുമ്പോഴാണ് നരകത്തിലേക്ക് പോകേണ്ടത്, അല്ലാതെ യുദ്ധം ചെയ്യുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയം സംഭാവിതസ്യ ചാകീർത്തിം മരണാദിതി ഋച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. എന്താ പറയുന്നേ? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം, നീ ഇത്രയും സൽകീർത്തി യശസ്സൊക്കെ നേടിയ ഒരു വ്യക്തിയാണ്, പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുക? നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ജനങ്ങൾ നിന്നെ പഴിക്കും. പിന്നെന്താ പറയുന്നത്? മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, പലപ്പോഴും നമ്മൾ പറയില്ലേ അല്ലെ, ഇതിലും ഭേദം മരിക്കുന്നതായിരിക്കും നല്ലത് എന്ന്. കാരണം എന്താണ്? നമുക്കൊക്കെ അങ്ങനെയാണ് അല്ല, അപമാനം സഹിക്കാൻ പറ്റില്ല അല്ലെ. അതിലും ഭേദം എന്താണ്? മരണം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്, പക്ഷെ അപമാനമല്ല. അപ്പൊ അർജുനോട് ഭഗവാൻ അതാ പറഞ്ഞു കൊടുക്കണേ, നീ ഇപ്പൊ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്താൽ ആൾക്കാർ നിന്നെ പഴിക്കും. അപ്പൊ എന്താ സംഭവിക്കുക? മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് ഈ അപമാനം എന്ന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പേരിന് മുൻപ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. അപ്പൊ എല്ലാവരും എന്താ പറയാ? അർജുനൻ പേടിച്ചിട്ട് അല്ലാതെ അവരൊരിക്കലും പറയില്ല അർജുനൻ നല്ല മനസ്സിന്റെ ഉടമയാണ്, അതുകൊണ്ട് സഹതാപം കൊണ്ട് അനുകമ്പയോടെ അർജുനൻ ഇതെല്ലാം വിട്ട് പിന്മാറിപ്പോയി എന്ന് ഒരാളും സംസാരിക്കില്ല. പക്ഷെ അവരെന്താ പറയാ? അർജുനൻ ഭീരുവാണെന്ന് പറയും. അതാണ് പറയുന്നതെന്ന് ഭഗവാൻ പറയാണ്. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അപ്പോ ഇത്രയും നല്ല പേര് സമ്പാദിച്ച അർജുനൻ എന്താണ്? ആ ദുഷ്കീർത്തി വന്നു ചേരും. അപ്പൊ ഇത് മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ ബുദ്ധിമുട്ടാണ്, കഷ്ടകരമാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഭയാദ്രാണതു ഭരതം മസ്യന്തെ ത്വാം മഹാരഥാഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ പോലും വിചാരിക്കും. ഭഗവാൻ പറയാണ്, മഹാരഥന്മാരുണ്ട് ഒരുപാടല്ലേ അവിടെ യുദ്ധരംഗത്ത്. ഭീഷ്മൻ, കർണൻ, അഭിമന്യു, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് അവിടെ. അപ്പൊ എന്താ പറയുന്നത്? ഭയം കൊണ്ട് മാത്രമാണ്. അർജുനന്റെ ആ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് ആരും ചിന്തിക്കില്ല. പക്ഷെ അർജുനൻ ഇത്രയും നല്ലൊരു യശസ്, എന്താ പറയാ, പോരാളിയായിട്ട് പോലും യുദ്ധരംഗത്തിൽ നിന്ന് പിന്മാറി എന്ന് പറയുമ്പോൾ അവരൊക്കെ പറയും ഭയം കൊണ്ടാണെന്ന്. ഈവൻ മഹാരഥന്മാർ പോലും വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. അപ്പൊ അവരൊക്കെ നിന്നെ നിസ്സാരനായിട്ടാണ് കാണുക, അല്ലാതെ അതിന്റെ പിന്നിലെ നിനക്കുള്ള ഒരു നല്ല ഉദ്ദേശം അവരാരും മനസ്സിലാക്കില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം नु കിം. ഭഗവാൻ പറയുന്നു, ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും. കാരണം ശത്രുക്കൾ എപ്പോഴും ഒരു അവസരം കാത്തിരിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ ശത്രുക്കൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയാ, ശത്രുക്കൾക്ക് എന്തെങ്കിലും ഒരു കാരണം വേണമായിരുന്നു അർജുനനെ കുറ്റപ്പെടുത്താൻ. അപ്പൊ അവരൊക്കെ നിന്നെ പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ഇതല്ല. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? ഇതിലും ദുഃഖകരമായി നിനക്ക് എന്താണുണ്ട്? അപ്പൊ ഭഗവാൻ പ്രേരിപ്പിക്കാനാണ്. ഭഗവാൻ അർജുനനെ ഓരോ രീതിയിലും ആ വാസ്തവം എല്ലാം പറഞ്ഞു കൊടുത്ത് പ്രേരിപ്പിക്കുകയാണ് അർജുനനെ. അതാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ. അത്തോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തി പുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഭഗവാൻ ഓപ്ഷൻ കൊടുക്കണം. അതായത് 2 ഓപ്ഷനിലും നിനക്ക് വിഷമിക്കാനില്ല. ഒന്ന് എന്താണ്? യുദ്ധം ചെയ്ത് നീ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ്? സ്വർഗം പോകും. ഇനിയിപ്പോ അല്ല, നീ ജയിക്കുകയാണെങ്കിൽ നിനക്ക് സാമ്രാജ്യം ഭരിക്കുക. രണ്ടും നല്ലത് തന്നെയല്ലേ. അപ്പൊ ഏതായാലും ഉറച്ച തീരുമാനത്തോടെ നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനനോട്. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക.
ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അർജുനൻ പേടിക്കുകയാണല്ലോ. ഇവര് ആദത്തായി, അതായത് എന്താ പറയാ, അക്രമികളായ ഇവരെ ഞാൻ കൊന്നാൽ പാപമാണ് ഫലം എന്ന് അർജുനൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ആൻസർ കൊടുക്കാണ്, പാപമൊന്നും ഏൽക്കില്ല. എന്തുകൊണ്ട്? എങ്ങനെ ഏൽക്കില്ല പാപം? എങ്ങനെ കർമ്മം ചെയ്യണം? ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോ പ്രതീക്ഷിക്കാൻ പാടില്ല. അതായത് ആ യുദ്ധത്തിന്റെ പരിണാമത്തെ കുറിച്ച് അർജുനൻ ചിന്തിക്കാൻ പാടില്ല. അതായത് ഇതിൽ ഞാൻ തോൽക്കുമോ, ഇതിൽ ഞാൻ ജയിക്കുമോ, ഇത് സന്താപമാണോ സന്തുഷ്ടിയാണോ, എനിക്കിതിൽ ലാഭം എന്താ നഷ്ടം എന്താ, ജയമോ തോൽവിയോ, ഇങ്ങനെയുള്ള ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിയണം അർജുനൻ. എന്നിട്ട് കർമ്മം ചെയ്യണം. എങ്ങനെ? യുദ്ധം മാത്രം ചെയ്യുക, പരിണാമത്തെ കുറിച്ച് ചിന്തിക്കാതെ. അങ്ങനെ ചെയ്യുമ്പോ എന്താണ് ഭഗവാൻ പറയുന്നത്? പാപം ഏൽക്കില്ല. അതാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. അപ്പൊ പാപം ഏൽക്കാതിരിക്കാൻ എങ്ങനെ യുദ്ധം ചെയ്യണം? അതിന്റെ ഫലമായ സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ ഒന്നിനെ കുറിച്ചും ഓർക്കാതെ കർമ്മം ചെയ്താൽ പാപം ഏൽക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളോ ലാഭനഷ്ടങ്ങളോ ജയപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നതേ ഇല്ല. നമ്മൾ എപ്പോഴും പറഞ്ഞു, എന്താണ് കൃഷ്ണാവബോധത്തിലുള്ള കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അകർമ്മ. കാരണം എന്താണ്? അവിടെ നമ്മുടെ കർമ്മത്തിന് ആസക്തിയില്ല, കർമ്മഫലത്തിനും ആസക്തിയില്ല. അപ്പൊ ആ കർമ്മഫലം അതിപ്പോ സന്തോഷത്തിലാണോ സന്താപത്തിലാണോ കലാശിക്കുന്നത് നമുക്കൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോ ഞാൻ ചെയ്യുന്ന കർമ്മം എനിക്ക് ലാഭം തരുമോ നഷ്ടം ഉണ്ടാക്കുമോ, ഇനിയിപ്പോ എനിക്കതിൽ ജയമാണോ പരാജയമാണോ, ഇതൊന്നും പ്രശ്നമേ ഉദിക്കുന്നില്ല ഇവിടെ കൃഷ്ണാവബോധത്തിൽ. കാരണം അവബോധത്തിൽ എന്താ, നമ്മൾ കൃഷ്ണന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. ആ ഒരു ചിന്താഗതിയിലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. എന്ത് ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാവണം എന്നതാണ് ദിവ്യമായ അവബോധം. അതുകൊണ്ടാണ് പറയുന്നത് കൃഷ്ണാവബോധം. എന്താണ് ആ ദിവ്യമായ അവബോധം? അപ്പൊ അത് അവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനസ്സിലാക്കി ആ ജ്ഞാനത്തെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കണം. എന്താണ് നമുക്ക് കിട്ടിയ ജ്ഞാനം, അതിനെ ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കണം. അതാണ് ദിവ്യമായ അവബോധം. അതായത് ഞാൻ കൃഷ്ണന് വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോ എന്താണ്, അത് നമുക്ക് ഒരു തരത്തിലും പ്രശ്നം അവിടെ നമുക്ക് എന്താ പറയുക, ജയ തോൽവി ഈ ദ്വന്ദ്വങ്ങളുടെ പ്രശ്നം ഉദിക്കുന്നതേ ഇല്ല. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയില്ല. അപ്പോ സാധാരണയായിട്ട് നമ്മൾ പണിയെടുക്കുമ്പോ എന്താ സംഭവിക്കുക? അതായത് നമ്മളിപ്പോ സാധാരണയായിട്ട് നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോൾ നമുക്കവിടെ കടപ്പാടുണ്ടാകും. നമ്മൾ പറയും, നമ്മൾ ജനിക്കുമ്പോ തന്നെ കടങ്ങളോട് കൂടിയാണ് നമ്മൾ ജനിക്കുന്നത്, അല്ലെ? ആ ഭൂതഗണ, ദേവഗണ, ഋഷിഗണ, പിതൃഗണ, പിതൃഋണ, ഇങ്ങനെ ഓരോ ഋണങ്ങളുണ്ട്. പക്ഷെ ആ കടങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ആരോടും നമുക്ക് കടപ്പാടില്ല. കാരണം എന്താണ്? നമ്മളിപ്പോ ഞാനൊരു അമ്മയായിട്ടോ ഒരു മകളായിട്ടോ ഒരു ഭാര്യയായിട്ടോ നിന്റെ കടമകളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ എങ്ങനെ? ഏതൊരു അവബോധത്തിൽ ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ. പക്ഷെ ഞാനിപ്പോ ഒരു അമ്മയായി കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല, നാളെ എന്റെ മക്കൾ എന്നെ നോക്കും, ഞാനിപ്പോ ചെയ്യുന്നത് അവര് ഫ്യൂച്ചറിൽ എന്നെ നോക്കാനാണ്. ആ പരിണാമത്തെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഒന്നും പാടില്ല. ഞാൻ ചെയ്യുന്നു ആസ് എ ഡ്യൂട്ടി, എന്റെ ഒരു കർത്തവ്യം എന്ന നിലയ്ക്ക് ഞാൻ ചെയ്യണം. അങ്ങനെ ആവുമ്പോ എന്താണ്? അത് നമുക്ക് ഒരു തരത്തിലും കടപ്പാടില്ല, ആരോടും ഉണ്ടാവില്ല. അപ്പൊ അയാൾക്ക് ആരോടും ബാധ്യതയും ഇല്ല, ഒരു ബാധ്യതയും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കണം. നമ്മളിപ്പോ ചെയ്യുന്ന ഓരോ കർമ്മത്തിന് നമ്മുടെ പ്രതിഫലം ഉണ്ടാകും. കാരണം നമ്മളവിടെ കൃഷ്ണൻ ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും നമ്മളെ ബന്ധിപ്പിക്കും. വീണ്ടും വീണ്ടും അത് നല്ലതായാലും ചീത്തയായാലും നമുക്ക് വീണ്ടും വീണ്ടും അടുത്ത ജന്മം അനുഭവിക്കാൻ നമ്മൾ വരും. അതാണ് പറയുന്നത്. അപ്പൊ ആ ബാധ്യതകൾ ഉണ്ടാവില്ല. എങ്ങനെ? കൃഷ്ണബോധത്തിൽ നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, അനുഷ്ഠിക്കുമ്പോൾ. അതാണ് ഇവിടെ പറയുന്നത്. യേഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിര്യോഗേ ത്രിമാം ശൃണു ബുദ്ധ്വാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ഈ ജ്ഞാനത്തെ പറ്റി ഞാൻ നിനക്ക് എല്ലാം വിവരിച്ചു തന്നു. അതായത് ഭഗവാൻ പറയുന്നു, ഇപ്പോ അനാലിറ്റിക്കൽ സ്റ്റഡി എന്ന് പറയില്ലേ, ഭഗവാൻ ആത്മാവെന്താ, ശരീരം എന്താ, ശരീരവും ആത്മാവും തമ്മിൽ ആ വ്യത്യാസം എന്താ, എല്ലാം വിശകലനം ചെയ്തിട്ടുള്ള ഒരു ജ്ഞാനമാണ് ഭഗവാൻ അർജുനന് കൊടുത്തത്. കാരണം ആത്മാവ് ശാശ്വതമാണ്, ശരീരം ശാശ്വതമല്ല. അതിന്റെ ബേസിലാണ് ഇപ്പൊ ഭഗവാൻ എല്ലാ ജ്ഞാനവും അർജുനന് നൽകിയത്. അപ്പൊ പറയുന്നു, ഫല ആസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. ഇപ്പൊ ഭഗവാൻ ഇനി അങ്ങോട്ട് എന്താ പറയുന്നത്? ഇപ്പൊ ആത്മജ്ഞാനം കൊടുത്തു, എല്ലാം ചെയ്തു. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ഇനി ഇപ്പൊ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, ഫല ആസക്തി കൂടാതെ എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം, അത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്ന് വിമുക്തനാകാം. ഇനിയിപ്പോ നീ പേടിക്കണ്ട. ഇനിയിപ്പോ ഞാൻ യുദ്ധം ചെയ്യാണ്, ഇനിയിപ്പോ അതിന്റെ പ്രതിഫലം എന്തായിരിക്കും എന്നൊന്നും നീ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ എങ്ങനെ ചെയ്യണം അത് ഞാൻ പറഞ്ഞു തരാം. അതായത് ഫല ആസക്തി കൂടാതെ നീ കർമ്മം ചെയ്യുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നിനക്ക് വിമുക്തനാകാം. ആത്മാവിന്റെ ശരിയായ
സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും അതായത് സാഖ്യ എന്ന് പറയുമ്പോൾ സാഖ്യയോഗം എന്ന് പറയുമ്പോൾ എന്താണ്, ആത്മാവ് എന്താ, ശരീരം എന്താ, ഈ അനാലിറ്റിക്കൽ സ്റ്റഡി എന്ന് നമ്മൾ പറയില്ലേ, ആ ഭൗതിക പ്രപഞ്ചത്തിൽ 24 ഘടകങ്ങൾ എന്താ, ഇങ്ങനെയുള്ള ആ ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് നമ്മൾ പറയുന്നത് സാഖ്യയോഗം. അപ്പൊ ആ ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിച്ചു തരും. അത് ആ ആത്മാവ് എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്താ, അതിന്റെ ഗുണങ്ങൾ എന്താ, അതിന്റെ പ്രത്യേകതകൾ എന്താ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കും. പിന്നെ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു? അർജുനൻ ചോദിച്ചില്ലേ, എനിക്ക് എന്ത് സുഖം അല്ലെ, ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാ എന്ന് ചോദിച്ചു. അതെന്താണ്? ഭൗതിക സുഖങ്ങൾ അല്ലെ, സുഖാനുഭവങ്ങൾ. അപ്പൊ ഭൗതിക സുഖാനുഭവങ്ങളുടെ തലത്തിലാണ് അർജുനന്റെ ആ ചോദ്യം വന്നത്. അതുകൊണ്ട് പറയുന്നു, യുദ്ധം ചെയ്യാതിരിക്കാന്നുള്ള അർജുനന്റെ ആ നിശ്ചയം എന്തായിരുന്നു? ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനം. അപ്പൊ നമ്മളൊരു ആത്മാവ് എന്ന നിലയ്ക്ക് ചിന്തിക്കുകയാണെങ്കിൽ അർജുനൻ ഒരിക്കലും ആ ചോദ്യം ചോദിക്കില്ല. കാരണം എന്താണ്? ആത്മാവിന് മരണമില്ലല്ലോ. അപ്പൊ എന്റെ കടമ എന്നുള്ള പോലെ അർജുനൻ നിർവഹിച്ചേനെ. പക്ഷെ ആ ചോദ്യം എന്തുകൊണ്ട് വന്നു? അതായത് ഇന്ദ്രിയ സുഖത്തിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് അർജുനൻ ആ ചോദ്യം ചോദിച്ചത്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നേഹ വിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. അതായത് നമ്മൾ പറയില്ലേ, നമ്മൾ എന്ത് തന്നെ ചെയ്താലും ഒരിക്കലും നമുക്ക് വിഷമിക്കാനില്ല. ഭഗവാന്റെ കാര്യങ്ങൾ എന്ത് ചെയ്താലും അത് എന്താണ്? അത് നശിക്കുന്ന ഒന്നല്ല, ശാശ്വതമായ കാര്യങ്ങളാണ്. അതാണ് ഇവിടെ പറയുന്നത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിൽ ഇല്ല. ഏത് ഉദ്യമത്തിൽ? അതായത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. നമ്മൾ എപ്പോഴാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്, അപ്പോൾ ഈ ഉദ്യമത്തിൽ ഒരിക്കലും നമുക്ക് പേടിക്കാനില്ല. ഇത് നഷ്ടമാണോ, ഇത് ലാഭമാണോ, ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഈ ഉദ്യമത്തിൽ അങ്ങനെ ഒന്നില്ല, നഷ്ടം ലാഭം ഒന്നുമില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അതാണ് പറയുന്നത്. ത്രായത്തെ മഹതോ ഭയാത്. അതായത് എന്താണ് മഹാഭയം? അതായത് മരണഭയം. നമുക്കറിയാം, ഭവരോഗങ്ങളുണ്ട്, ജന്മ, മൃത്യു, ജരാവ്യാധി. ഈ മഹാഭയത്തിൽ നിന്ന് നമ്മളെ അത് രക്ഷിക്കും. ഏത്? ഭഗവാന്റെ ഭക്തിയുത സേവനം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ നമുക്കതിൽ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്താൽ അത് അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് ആ കണക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. എന്താ പറയുന്നത്? അപ്പൊ അതീന്ദ്രിയമായ വൈശിഷ്ട്യം എന്താണ്? അതായത് ഇപ്പൊ നമ്മൾ നല്ല ബോധത്തോടെ, അതായത് എനിക്ക് കർമ്മത്തിൽ ആസക്തി ഇല്ലാതെ, ആ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ. ഇപ്പൊ ഞാൻ ഇന്ദ്രിയ സംതൃപ്തി, നമുക്കറിയാം അതിനൊരു തുടക്കം ഉണ്ടെങ്കിൽ അതിനൊരു അവസാനം കൂടി ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താണ്? എന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താതെ, ഭഗവാൻ ഋഷികേശനാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ ഋഷികേശനായതുകൊണ്ട് അവന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, എന്റെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ ഞാൻ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? അപ്പൊ അത് ആ ഒരു അതീന്ദ്രിയ വൈശിഷ്ട്യം അതാണ്. അപ്പൊ എന്താണ്? നമുക്കത് നമ്മളെ ബന്ധിക്കുന്നില്ല. ഇവിടെ അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അവിടെ വിഘ്നങ്ങളില്ല. കാരണം നമുക്ക് വേണ്ടി ചിന്തിക്കുമ്പോൾ അവിടെ സ്വാർത്ഥ മനോഭാവമുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നു, എന്റെ ഇന്ദ്രിയങ്ങളെ എനിക്ക് തൃപ്തിപ്പെടുത്തണം. പക്ഷെ അതിൽ ദുഃഖം തന്നെ കിട്ടുള്ളൂ. അതിലൊരിക്കലും നമുക്ക് ജയിക്കാൻ കഴിയില്ല. അത് പരാജയത്തിലേ കലാശിക്കുള്ളൂ. അപ്പൊ ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. ഏത്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ഒരിക്കലും നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം ഒരു ശതമാനമാണെങ്കിൽ പോലും നമുക്ക് പേടിക്കാനില്ല. അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. നമ്മളിപ്പോ ഭൗതികമായിട്ട് എന്ത് ചെയ്താലും അതിൽ നമുക്ക് പൂർണ്ണത കൈവരിക്കണം എന്നില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മളിപ്പോ ഭഗവാന്റെ കാര്യം 1% നമ്മളെ കൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്കിലും നമ്മൾ അതിന് പ്രയത്നിക്കുകയാണ്. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു, നാമം ജപിക്കുന്നു, ഭഗവാന്റെ പ്രസാദം ഭുജിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ 9 രീതിയിലുള്ള ആ ഭക്തിയുടെ സേവനം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ഇപ്പൊ 1% പോലും അതിന് പൂർണ്ണത ഉണ്ടായിരിക്കും. പക്ഷെ നേരെ മറിച്ച് ഭൗതികമായിട്ട് എന്ത് ചെയ്താലും അതിന് പൂർണ്ണത കൈവരില്ല. അതാണ് പറയുന്നത്. ഇപ്പൊ കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ അതുകൊണ്ടാ പറയുന്നത്, ഇപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് പേടിക്കാനില്ല. കാരണം ഈ ജന്മത്തിൽ നമുക്കത് മുഴുമിക്കാൻ പറ്റാതെ നമ്മൾ മരിക്കുകയാണെങ്കിൽ പോലും അടുത്ത ജന്മത്തിൽ അത് നമുക്കത് എവിടുന്നാണോ നമ്മൾ നിർത്തിയേ അത് അവിടുന്ന് തന്നെ തുടങ്ങും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ ഒരു ഉദ്ദേശം. അതാണ്, നമുക്ക് പേടിക്കാനില്ല. അത് എവിടെ നിന്നും അവിടെ നിന്ന് നമുക്ക് വീണ്ടും കൃഷ്ണാവബോധം നമുക്ക് അടുത്ത ജന്മത്തിലും കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഈ ശ്ലോകം പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇതും അതുപോലെ തന്നെ. വ്യവസായാത്മിക ബുദ്ധിർ ഏകേഹ കുരു നന്ദന ബഹുശാഖാ ഹി അനന്തശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് ഏകേഹ, ഒരേ ഒരു രീതിയിലുള്ള ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും. എന്താണ്? ഈ വഴിക്ക് പോകുന്നവർ. ഏത് വഴിക്ക്?
ഭഗവാന്റെ വഴിക്ക്, അതായത് ശ്രീകൃഷ്ണ പ്രാപ്തിക്ക് കൃഷ്ണാവബോധത്തിൽ പോകുന്ന ആൾക്കാർ എന്താണ്, പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. കാരണം എന്താണ്, അവരുടെ എയിം ഒന്നാണ്. നമ്മൾ എപ്പോഴും പറയില്ലേ, നമ്മുടെ എയിം ഒന്നായിരിക്കണം, നമ്മുടെ ആ ലക്ഷ്യം, ആ എയിം ഒന്നായിരിക്കണം. അപ്പൊ എന്താണ്, നമ്മൾ അതിലേക്ക് എത്തും. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഒന്ന് മാത്രം. ഏതാണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സംതൃപ്തി. അപ്പൊ അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം. അതാണ് പറയുന്നത്, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ദൃഢനിശ്ചയമില്ലെങ്കിൽ അവിടെ എന്താണ്, നമ്മുടെ ബുദ്ധി പല ശാഖകളായിട്ട് തിരിയും. നമുക്കൊന്നല്ല, നമുക്ക് എയിം ഒന്നില്ലെങ്കിൽ എന്താണ്, നമ്മൾ പല ദിക്കിലേക്കും നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളൊക്കെ ഓടും. അപ്പൊ എന്താണ്, അപ്പൊ നമ്മൾ എവിടെയും എത്തിച്ചേരില്ല. പക്ഷെ നേരം മറിച്ച് നമ്മൾക്ക് ഇല്ല, ഭഗവാൻ കൃഷ്ണനെ മാത്രമാണ് എനിക്ക് പ്രീതിപ്പെടുത്തേണ്ടത് എന്നൊന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാത്തിനും ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും. അത് ആ വഴിയിലേക്ക് തന്നെ എത്തുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ഈ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്? കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാൻ കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ രീതിയിൽ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടും. അതാണ്, അത് നമ്മുടെ ഒരു വിശ്വാസം, ആ ദൃഢമായ വിശ്വാസം. വിശ്വാസമില്ലാതെ നമുക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഭഗവാന്റെ കാര്യങ്ങൾ വിശ്വാസമില്ലെങ്കിൽ നമുക്കത്, ആ ദൃഢവിശ്വാസമില്ലെങ്കിൽ അത് പരിപൂർണതയിലേക്ക് എത്തില്ല. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ആ ദൃഢവിശ്വാസം, എങ്ങനെയാ ദൃഢവിശ്വാസം എന്ന് പറഞ്ഞാൽ, ജീവിത പരിപൂർണതയുടെ ആ ഔന്നത്യത്തിലേക്ക് നമ്മളെ എന്തെത്തിക്കും? കൃഷ്ണാവബോധത്തിലൂടെയുള്ള ആ പ്രവർത്തനങ്ങൾ എത്തിക്കും എന്നുള്ള ആ ഒരു ദൃഢവിശ്വാസം ഉണ്ടെങ്കിൽ അതാണ് വ്യവസായാത്മിക ബുദ്ധി. അതാണ് ഭഗവാൻ. അപ്പൊ ദൃഢനിശ്ചയമാണ്, ആ ദൃഢമായ വിശ്വാസമാണ്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. എന്താണ് കാമ്യകർമ്മങ്ങൾ? കാമ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കർമ്മം ചെയ്യും. അപ്പൊ എന്ത് സംഭവിക്കും? അതിന്റെ നല്ലതായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചീത്തതായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ നല്ലതും ചീത്തയുമായ ഫലങ്ങൾ എന്തായാലും ഒരു കർമ്മത്തിനുണ്ടാവും. അത് കാമ്യകർമ്മമാണ്. അപ്പൊ അത് അനുഭവിക്കാൻ എന്താണ്, നമ്മൾ വീണ്ടും ജന്മം എടുക്കണം. അപ്പൊ നല്ലതും അനുഭവിക്കും, ചീത്തതായിട്ടുള്ള ഫലങ്ങളും നമ്മൾ അനുഭവിക്കും. ഇതാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. ആരാണ്? നിരപേക്ഷ തത്വമാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. അപ്പോ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ആ ദ്വന്ദ്വങ്ങളുണ്ട്, നല്ലത് ചീത്തയായത്, ജയം തോൽവി, ലാഭം നഷ്ടം, ഇതൊക്കെയുണ്ട്. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ വരുമ്പോൾ നല്ലതും ചീത്തയും, ശുഭ അശുഭ അതൊന്നുമില്ല. ഭഗവാന്റെ കാര്യങ്ങളിൽ നന്മ തിന്മകളില്ലാത്ത ആ ഇരുഭാവങ്ങളില്ലാത്തതാണ് ഭഗവാന്റെ. കാരണം എന്താണ്, അവിടെ ഒരാളുടെ പ്രവൃത്തികളെല്ലാം ഭഗവാന്റെ, അതായത് നിരപേക്ഷ തലത്തിലാണ് ചിന്തിക്കുന്നത്. നമ്മൾ പരമസത്യത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളെല്ലാം കർമ്മങ്ങളും ചെയ്യുന്നത്. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നുവേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം എന്താണ്? ഞാനൊരു നല്ല നമ്മുടെ കുടുംബത്തില് എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കണം, എപ്പോഴും ആനന്ദം ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ സമൂഹത്തെ കുറിച്ച് ചിന്തിക്കും, രാഷ്ട്രത്തെ കുറിച്ച് ചിന്തിക്കും, മനുഷ്യ സമുദായത്തെ കുറിച്ച്. ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴാണോ നമ്മൾ ഒരു കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്, സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള വ്യക്തിയുടെ കുടുംബമാകട്ടെ, അദ്ദേഹത്തെ ഒരു സമൂഹത്തിനും രാഷ്ട്രപരമായിട്ടും മനുഷ്യ സമുദായത്തിനും എല്ലാവർക്കും വേണ്ടി ഒരു ഉത്തമമായ സേവനം നൽകാൻ പ്രാപ്തനാകും. ആര്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അത് കഴിയും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായി കൊള്ളും. അതാണ് അപ്പൊ യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി. നമ്മൾ പറയും കൃഷ്ണൻ സന്തുഷ്ടനാണെങ്കിൽ എല്ലാവരും സ്വാഭാവികമായി സന്തുഷ്ടരാകും. നമ്മൾ പറയില്ലേ, വേരിന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷം തനിയെ പോഷിക്കപ്പെടും, വൃക്ഷത്തിന്റെ ഭാഗങ്ങൾ തനിയെ പോഷിപ്പിക്കപ്പെടും. അതേപോലെ തന്നെ കൃഷ്ണനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും സ്വാഭാവികമായി സന്തുഷ്ടരായിക്കൊള്ളും എന്ന് പറയാണിവിടെ. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ചിന്തിക്കണില്ല, എനിക്കെല്ലാം അറിയാം, ഞാൻ തന്നെ സ്വയം ചെയ്തുകൊള്ളാം എന്ന് പറയുമ്പോൾ നമുക്കത് നടക്കില്ല. കൃഷ്ണനെ കുറിച്ച് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതായത് കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധി, ഭഗവാന്റെ, നമ്മൾ എന്താ ഗുരുവിനെ പറയാ? ഗുരു വേറെ ആരുമല്ല, ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാന്റെ ബാഹ്യമായിട്ടുള്ള പ്രതിനിധിയാണ് ഗുരു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ
ഉള്ളിൽ പരമാത്മാവായിട്ട് ചൈത്യ ഗുരുവായി പ്രവർത്തിക്കും. പുറമെ എന്താണ് ഭഗവാൻ? ബാഹ്യമായിട്ട് ഗുരുവിന്റെ രൂപത്തിലാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ആധ്യാത്മികമായ ഉത്തമ ഒരു പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ കാരണം അവർ തത്വദർശിനഹ എന്ന് പറയും 4-ാം അധ്യായത്തിൽ വരുന്നുണ്ട്. ജ്ഞാനിനസ് തത്വദർശിനഹ. അപ്പൊ അവര് നമുക്ക് ഇതൊക്കെ എന്തുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്? അവർ ആ ജീവിത രീതി ആ രീതിയിലായിരിക്കും. അതായത് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും ഗുരുക്കന്മാര്. അപ്പൊ അവര് നമുക്ക് നൽകുന്ന ആ പാഠങ്ങൾ എങ്ങനെയാണ്? അത് ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലായിരിക്കും. അപ്പൊ നമ്മൾ അത് സ്വീകരിക്കുമ്പോൾ എന്താണ്? സ്വാഭാവികമായും നമ്മളും ആ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അത് ആ ഒരു കൃഷ്ണാവബോധം ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും, ഭംഗിയായി നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ജീവിതത്തിൽ ഒരു ആത്മീയ ഗുരുവിന്റെ ആവശ്യമുണ്ട്. കാരണം ഗുരു കൃഷ്ണന്റെ പ്രതിനിധിയാണ്. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. നമ്മൾ രാവിലെ 4:30 മണിക്ക് വെളുപ്പിനെ മംഗളാചരണം ചെയ്യും. അതായത് എന്താണ്? ഭഗവാന്റെ ആരതി ചെയ്യും. ആരതിയില് നമ്മൾ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ എഴുതിയതാണ് ഗുരുവാഷ്ടകം. അതാണ് നമ്മൾ ചൊല്ലുന്നത്. അതിലെന്താ പറയുന്നത്? യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദ യസ്യ അപ്രസാദ നഗതി കുതോപി, അങ്ങനെ പറയുന്നത്. അതായത് ഗുരു പ്രസാദിച്ചു കഴിഞ്ഞാൽ, ഗുരു സന്തുഷ്ടനായി കഴിഞ്ഞാൽ ഭഗവാൻ സന്തുഷ്ടനായി. നേരെ മറിച്ച് ഗുരു സന്തുഷ്ടനല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഭഗവാൻ ഒരിക്കലും സന്തുഷ്ടനാകുന്നില്ല. ഭഗവാൻ ഒരിക്കലും നേരിട്ട് വരാൻ പറയുന്നില്ല. ഭഗവാൻ എപ്പോഴും ആ ഗുരു പരമ്പര. എന്തുകൊണ്ടാണ് ഗുരു പരമ്പര? നമ്മൾ ആ പരമ്പരയിലൂടെ തന്നെ ജ്ഞാനം പ്രാപിക്കണം. അതാണ് അതിന്റെ മഹത്വം. അപ്പൊ ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയാണ്. യാമിമം പുഷ്ടിതാം വാചം പ്രവദന്ത്യ വിപഷ്ടിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മനഃ സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാ വിശേഷ ബഹുലാം ഭോഗൈശ്വര്യ ഗതിം പ്രതി. അതായത് പറഞ്ഞു സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. അപ്പോ ഈ വേദങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ 3 തരത്തിലുണ്ട്. അതായത് എന്താണ്? കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡമുണ്ട്, ഉപാസനാകാന്ഡം എന്ന് പറയും. അപ്പൊ വേദങ്ങളിൽ കർമ്മകാന്ഡമുണ്ട്. കർമ്മകാന്ഡം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദങ്ങൾ പറയുന്നത് അതായത് ഇന്നത് ചെയ്ത ഇന്നത് കിട്ടും, ഈ രീതിയിൽ യജ്ഞം ചെയ്ത ഇന്നത് പ്രാപിക്കും, അങ്ങനെ ഫലങ്ങൾ. അതായത് ഇന്ന കർമ്മത്തിന് ഇന്ന ഫലം, ഇന്ന കർമ്മത്തിന് ഇന്ന ഫലം എന്നുള്ള കർമ്മകാന്ഡ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പൊ അതാണ് പറയുന്നത്. ചിലർക്ക് എങ്ങനെയാണ്? സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് പല കർമ്മങ്ങൾ ചെയ്യുക, ധന്യമായ ഒരു പുനർജന്മം, ഞാൻ നല്ലൊരു കുടുംബത്തിൽ ജനിക്കണം അടുത്ത ജന്മം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് ഒരു കർമ്മം അനുഷ്ഠിക്കുക. അപ്പൊ എന്താണ്? അതിന്റെ ആ ഫലം അപേക്ഷിക്കുന്നു. അതേപോലെ പ്രഭാവം, ഞാൻ ഒരു ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ ആവണം എന്നൊക്കെ ആലോചിച്ച് നമ്മൾ വിവിധ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട് വേദങ്ങളിൽ. അപ്പൊ അതാണ് ആർക്കാണ് തോന്നുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങള്? വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ, ആരാണോ ലെസ് ഇന്റലിജന്റ് എന്ന് നമ്മൾ പറയും, അതായത് അല്പബുദ്ധികളുള്ള മനുഷ്യന്മാർക്ക് ഇങ്ങനെയുള്ള കർമ്മ ഫലത്തിലുള്ള ആസക്തി ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാനാണ് അവര് ആകൃഷ്ടരാകുന്നത്, അത് ആസക്തരാകുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ അവർക്ക് എന്താണ്? നല്ലൊരു പുനർജന്മം വേണം, നല്ലൊരു ഇത് വേണമെങ്കിൽ ആ കർമ്മകാണ്ഡ ആക്ടിവിറ്റീസ്, ആ കർമ്മകാണ്ഡത്തിൽ അവർ അതിനെ ആശ്രയിച്ച് അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ ഫലത്തിന് ആസക്തി വെച്ച് അതിൽ മാത്രമാണ് അവർക്ക് ആസക്തി. അതിലപ്പുറമായി ഈ കർമ്മങ്ങൾക്കും ശരീരത്തിനും അപ്പുറമായിട്ട് എന്താണ്? ആത്മാവുണ്ടെന്ന് അവരൊരു തരത്തിലും ചിന്തിക്കുന്നതേയില്ല. ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്നാണ് അവരുടെ വാദം. അവരങ്ങനെയാണ് വാദിക്കുന്നത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണമാണ് ഈ വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിന്ന് നിർദ്ദേശിക്കപ്പെടുന്ന ആ എന്താ പറയാ ഫലേച്ഛ കൂടിയിട്ടുള്ള ആ പൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നത്. എന്തുകൊണ്ട് അവരിങ്ങനെ ഈ വേദങ്ങൾ പറയുന്ന ഫല ഇച്ഛ കൂടിയിട്ടുള്ള ആ കർമ്മങ്ങളിൽ അവർ ആസക്തരാകുന്നത്? അത് അവർക്ക് ബുദ്ധിയില്ലായ്മ, അതായത് അവർക്ക് വിവരമില്ല, അതായത് അറിവില്ല. ഈ അറിവെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? അത് ജ്ഞാനമാണ്, വെളിച്ചമാണ്. അപ്പൊ അവർ അന്ധകാരത്തിലാണ്, ഇരുട്ടിലുള്ള ആൾക്കാർക്ക് എന്താണ്? അവർക്കൊന്നും കാണുന്നില്ല, അവരെ നയിക്കുന്നതും അന്ധനാണ്. അപ്പൊ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു ജ്ഞാനമുള്ള ആ വ്യക്തിയുടെ ഒരു സംസർഗത്താൽ എന്താണ്? മനസ്സിലാവാണ് ഇതൊക്കെ ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള കർമ്മകാണ്ഡങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോഴെന്താണ്? നമുക്ക് വീണ്ടും അത് ബന്ധനമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ അവർക്ക് അറിയണമെങ്കിൽ എന്താണ്? ജ്ഞാനത്തിന്റെ വെളിച്ചം ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനത്തിന്റെ വെളിച്ചം കൊടുക്കുന്ന ആരാണ്? അത് ആത്മീയ ഗുരുവാണ്. പക്ഷെ ഇവര് അല്പബുദ്ധി കാരണം എന്താണ്? അവരതിനൊന്നും ചിന്തിക്കുന്ന പോലെ ഈ കർമ്മങ്ങളല്ലാതെ ഒരു ആത്മാവുണ്ടെന്നോ ഉത്കൃഷ്ടമായ ഒരു ആത്മാവുണ്ടെന്നൊന്നും അവര് ചിന്തിക്കില്ല.
അനുഭവജ്ഞാനം കുറഞ്ഞ ആ കൂട്ടർക്ക് എന്താണ് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് ഇപ്പൊ നമ്മൾ പോയി പറയാണ്, അല്ല ഇങ്ങനെ കൃഷ്ണാവബോധം ഉണ്ട്, നമുക്ക് ഇങ്ങനെ കൃഷ്ണാവബോധത്തിൽ കർമ്മങ്ങൾ ചെയ്യണം, ഫലാസക്തി വേണ്ട. കാരണം അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവർക്ക് എന്താണ്, അവർ ചെയ്യുന്ന കർമ്മത്തിന് എന്തെങ്കിലുമൊക്കെ ഫലം വേണം. അപ്പൊ ഈ ഫലമില്ലാതെ കർമ്മം ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഈ സുനിശ്ചിത കർമ്മത്തിൽ ഏതാണ് മനസ്സുറപ്പിക്കാൻ അവർക്ക് പ്രയാസമാണ്. സുനിശ്ചിത കർമ്മം ഏതാണ്? ഭഗവാന്റെ കർമ്മം. ഭഗവാന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് സുനിശ്ചിത കർമ്മം. എന്തുകൊണ്ടാണ്? അത് താൽക്കാലികമല്ല, ഈ ജന്മത്തിൽ മാത്രമല്ല അതിന്റെ കണക്ക് അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ, അതായത് ആ ജന്മത്തിലേക്ക് നമുക്ക് അതിന്റെ എന്താണ് കിട്ടുക? ആ ഭക്തി എവിടെയാണോ നമ്മൾ നിർത്തിയേ, എത്ര ശതമാനത്തിലാണ് നമ്മൾ നിർത്തിയത്, അത് അവിടെ നിന്ന് വീണ്ടും തുടങ്ങും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ അല്പബുദ്ധിയായിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല, അവർക്ക് അത് അനുസരിക്കാനും പ്രയാസം കൂടുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഭോഗൈശ്വര്യ പ്രസക്താനാം ദയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോന വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും അവരുടെ മനസ്സൊക്കെ എന്താണ്? കർമ്മകാണ്ഡ ആക്ടിവിറ്റീസ്, അതായത് കർമ്മകാണ്ഡ പ്രവർത്തികളിലാണ് അവർക്ക് ഇഷ്ടം. അപ്പോ ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അതിആസക്തരായ അവർക്ക് എന്താണ്? ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാകില്ല. അവർക്ക് ഇതൊക്കെ തന്നെ ഉണ്ടാവും. അവർക്ക് ഇഷ്ടങ്ങൾ എന്തായിരിക്കും? ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ വേണം, പുനർജന്മം എങ്ങനെ, നല്ലൊരു കുടുംബത്തിൽ ജനിക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് എന്താണ്? ഒരിക്കലും അവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കില്ല. അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരിക്കലും അവർക്ക് ഉണ്ടായിരിക്കില്ല. ഈ നിശ്ചയദാർഢ്യം എന്താണ്? ഭഗവാൻ അല്ലാതെ ഒന്നും വേണ്ട, ഭഗവാന്റെ ഭക്തിയുത സേവനം മാത്രമാണ് സ്വീകരിക്കുക, കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുക. പക്ഷെ അത് അവരെ കൊണ്ട് പറ്റില്ല. കാരണം എന്താണ്? അവർക്ക് ഈ സുഖാനുഭവങ്ങൾ, ഞാൻ ചെയ്യുന്ന കർമ്മത്തിന് എനിക്കൊരു സുഖം വേണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാകില്ല. സമാധി എന്ന് പറയുമ്പോൾ ഉറച്ച മനസ്സ്. ത്രൈഗുണ്യ വിഷയ വേദ നൈസ്ത്രൈഗുണ്യ ഭവാർജുന നിർദ്വന്ദ്വ നിത്യ സത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. ഇപ്പൊ വേദങ്ങൾ നമുക്കറിയാം. ആ വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? പ്രകൃതിയുടെ സത്വ രജസ് തമോ എന്നുള്ള ആ 3 ഗുണങ്ങളാണ് മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? 3 മുഖ്യ വിഷയങ്ങൾ സത്വ രജോ തമോ ഗുണങ്ങളാണ് മുഖ്യ വിഷയം. അപ്പൊ നീ അതിനെ അതിക്രമിക്കണം. അതായത് അതിന്റെ മുകളിലേക്ക് അതീതനാകണം. ദ്വന്ദ്വങ്ങളിൽ നിന്നും പിന്നെ ലാഭ നഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇത് നീ ചിന്തിക്കേണ്ട ലാഭം നഷ്ടം ഇതൊക്കെ 3 ഗുണത്തിന്റെ ആ എന്താ പറയുക കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ദ്വന്ദ്വങ്ങളിൽ നിന്നൊക്കെ നീ, ആ ലാഭനഷ്ടങ്ങളിൽ നിന്ന്, ഉത്കണ്ഠകളിൽ നിന്നൊക്കെ നീ മുക്തനായി ആത്മാവിൽ സ്ഥിതി ചെയ്യണം. കാരണം ആത്മാവാണ് ശാശ്വതമായത്. അപ്പൊ അതിൽ നിന്റെ മനസ്സ് ഉറപ്പിക്കണമെന്ന് ഭഗവാൻ പറയണം. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപദേശം. അതായത് ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനനെ ഇത് ഉപദേശിക്കുന്നത്? അർജുനൻ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തണം. എന്താണ് അതീന്ദ്രിയ അവസ്ഥ? ആ 3 ഗുണത്തിലേക്കും മുകളിൽ, ആ ഗുണത്തിന്റെയും മുകളിലേക്ക് കയറണം. അത് അർജുനൻ. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കും. 3 ഗുണത്തിൽ അടിമപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ലാഭം നഷ്ടം സുഖം ദുഃഖം പിന്നെ ജയം തോൽവി, ഇതൊക്കെയാണ് നമ്മൾ ആ 3 ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ഈ ദ്വന്ദ്വങ്ങളിൽ നിന്ന് നമ്മൾ ഉയരണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ചുള്ള ആഗ്രഹം, അറിയാനുള്ള ഒരു ആഗ്രഹം. എന്താണ് ബ്രഹ്മജിജ്ഞാസ? അതഥോ ബ്രഹ്മജിജ്ഞാസ എന്ന് പറയും. അതഥോ ഇത് വേദാന്ത സൂത്രമാണ്, അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം എന്നും പറയും. അതഥോ ബ്രഹ്മജിജ്ഞാസ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആരാണ്? ഞാൻ എന്തിനിവിടെ ജനിച്ചു? ഞാൻ മരിക്കും മുന്നേ എന്താണ് ചെയ്യേണ്ടത്? എന്റെ ദൗത്യം എന്താണ്? ഈ ഞാൻ എന്ന് പറയുന്നത് എന്താണ്? ഈ ശരീരമല്ല, ആത്മാവാണെന്നുള്ള ഇതൊക്കെയാണ് ശരിയായുള്ള നമുക്ക് അതാണ് ശരിക്കുള്ള അറിവെന്ന് പറയുമ്പോൾ ആത്മാവിനെ കുറിച്ചുള്ള അറിവാണ്. അല്ലാതെ ശരീരമല്ല. ശരീരം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ശരീരം ഇന്നിപ്പോ മനുഷ്യന്റേതാണെങ്കിൽ ഇന്നിപ്പോ സ്ത്രീയാണെങ്കിൽ നാളെ പുരുഷന്റേതാകും, നാളെ മറ്റേ മൃഗത്തിന്റെ ആയിരിക്കും. അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ശാശ്വതമായ ഈ ആത്മാവാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നതാണ് ബ്രഹ്മജിജ്ഞാസ. അതാണ് ഭഗവാൻ പറയുന്നത്. അതിനാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. അതിനാണ് നമ്മൾ ആഗ്രഹം വളർത്തിയെടുക്കേണ്ടത്. സുഖ ദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെ പോലുള്ള ദ്വന്ദ്വങ്ങളെ തിദിക്ഷയോടെ, തിദിക്ഷ എന്ന് പറഞ്ഞാൽ ക്ഷമയോടെ നേരിടാൻ പരിശീലിക്കണം. ഭഗവാൻ 2:14 പറഞ്ഞു അല്ലെ? ഇതൊക്കെ എങ്ങനെയാണ്? കാലാവസ്ഥ മാറുന്നത് പോലെ ഈ സുഖ ദുഃഖങ്ങളും എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ അതിനെ തിദിക്ഷ, അതായത് നമ്മൾ ആ ക്ഷമയോടെ അതിനെ നേരിടാൻ പരിശീലിക്കണം. അത് ക്ഷമ, അത് പരിശീലനം എന്ന് പറഞ്ഞാൽ തന്നെ പ്രാക്ടീസ്. അത്
പ്രാക്ടീസ് തന്നെ വേണം. അത് ഇന്ന് വിചാരിച്ചു നാളെ നടക്കും അങ്ങനെ സാധിക്കില്ല. നമ്മൾ അതിന് നിരന്തരമായ പ്രയത്നം ഉണ്ടായിരിക്കണം. അങ്ങനെ ദ്വന്ദ്വങ്ങളെ സഹിക്കാൻ കഴിവ് നേടിക്കഴിഞ്ഞാൽ എന്താണ് ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് നമുക്ക് മുക്തരാകാൻ പറ്റും. അപ്പൊ ഈ സുഖ ദുഃഖം ഈ ദ്വന്ദ്വങ്ങളെ നമ്മൾ സഹിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, അപ്പൊ പിന്നെ നമ്മൾ ഒരിക്കലും ഈ ലാഭ നഷ്ടം എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ആ ചിന്തിക്കുന്ന ഉത്കണ്ഠ നമ്മളിൽ നിന്ന് മെല്ലെ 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 ദൂരെയാകും. അതിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റും. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക് എന്താണ്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. ആർക്കാ ഇത് കിട്ടുക? ആരാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്, ജീവിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഭഗവാന്റെ കരുണ മൂലം. എന്തിനും ഒരു ആവശ്യം എന്താണ്, നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞ് ഭഗവാന്റെ എല്ലാം അങ്ങനെ കിട്ടിക്കൊള്ളുന്നില്ല. അത് ഭഗവാൻ കനിയണം, ഭഗവാന്റെ കരുണ വേണം നമുക്ക്, എങ്കിൽ മാത്രമേ ഇതൊക്കെ പറ്റുള്ളൂ. അപ്പൊ ചിലർ നമ്മൾ പറഞ്ഞു, ഇപ്പൊ ശരണാഗതി എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ കരുണയെ നമ്മൾ മാത്രം ആശ്രയിക്കാണ്. നമ്മുടെ ആശ്രയം മറ്റെവിടെയല്ല, ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രമാകുമ്പോൾ മാത്രം അങ്ങനെ ഒരു അതീന്ദ്രിയ അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും, അത് ലഭ്യമാക്കാൻ പറ്റുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. യാവനാത്ത ഉദപാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളിൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിഞ്ഞതുകൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇപ്പൊ നമുക്കൊരു ജലാശയം, അതായത് ജലാശയം എന്ന് പറഞ്ഞ എന്താണ്, ഒരു ഡാം ആണ്. അപ്പൊ ഒരു കൊച്ചു കുളം ഉണ്ടെങ്കിൽ നമുക്ക് ആ കുളത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ഉപയോഗം നേടാൻ പറ്റുമോ അതെല്ലാം നമുക്ക് എന്താണ്, ഒരു ജലസംഭരണി, അതായത് ഒരു ഡാം ഉണ്ടെങ്കിൽ അത് നിർവഹിക്കാൻ പറ്റും അല്ലെ. ഒരു കൊച്ചുകുളം എന്താണോ ചെയ്യുന്നത്, ഒരു ഡാം ഉണ്ടെങ്കിൽ ആ പല കുളത്തിന്റെയും കാര്യങ്ങൾ ഒരു ഡാമിന് നിർവഹിക്കാൻ കഴിയും. അതുപോലെയാണ് വേദങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഫലോദ്ദിഷ്ട കർമ്മങ്ങളെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിന്റെ പൊരുൾ അറിഞ്ഞ ഒരു വ്യക്തിക്ക് എന്താണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ എല്ലാം കിട്ടിക്കൊള്ളും. നമുക്കിപ്പോ വേദങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പഠിച്ചിട്ടോ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേദങ്ങളെ മനസ്സിലാക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതിന്റെ പൊരുൾ എന്താണ്, വേദങ്ങളുടെ പൊരുൾ എന്താണ്, ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുക എന്നതാണ് വേദങ്ങളുടെ പൊരുൾ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, എളുപ്പമല്ലേ. അപ്പൊ നമുക്ക് വേദങ്ങളുടെ പിന്നിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് നേടാവുന്നതാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനെയും താനുമായിട്ടുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുന്നതാണ്. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞ എന്താണ്, ഞാൻ ആരാണ് ആദ്യം മനസ്സിലാക്കുക. ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, നമ്മൾ രണ്ടുപേരും തമ്മിൽ എന്താണ് ബന്ധം. ഭഗവാൻ എന്താണ്, യജമാനനാണ്, നമ്മൾ നിത്യ സേവകനാണ്. ആ ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. അപ്പൊ ഈ ജീവൻ, ഈ ആത്മാവിന്റെ സ്വരൂപം, ശാശ്വതമായ സ്വരൂപം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ, യജമാനനായ ശ്രീകൃഷ്ണന്റെ നിത്യദാസനാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. അപ്പൊ ഉത്തമനായ വേദാന്തി ആരാണ്, ഭഗവാന്റെ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് വേദാന്തി, അവനാണ് വേദാന്തി. അപ്പൊ വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്, നമ്മളൊരു വേദ എന്ന് പറഞ്ഞ വേദങ്ങള്, വേദാന്ത എന്ന് പറഞ്ഞ ആ ജ്ഞാനത്തിന്റെ അവസാനമാണ്, വേറൊന്നുമില്ല. എല്ലാ വേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന എന്താണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ. പക്ഷെ ഒരാളിപ്പോ നാമജപത്തിൽ തന്നെ ആ പരമാനന്ദം കൊള്ളുന്നുണ്ടെങ്കിൽ അവൻ വേദാന്തിയായി. അപ്പൊ വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം കൂടി അത് തന്നെയാണ്, വേറൊന്നുമല്ല. ഇത് തന്നെ എന്താ പറയാ, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. എങ്ങനെ കർമ്മം ചെയ്യണം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫല ഹേതുർഭൂർമ തേ സംഗോസ്ത്വ കർമ്മണി. സ്വന്തം, അതായത് സ്വന്തം നിയത കർമ്മം നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു നീ താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. ഭഗവാൻ പറയാണ് എന്താണ്, കർമ്മണ്യേവ അധികാരസ്തേ മാ ഫലേഷു കദാചന. അതായത് നിനക്ക് കർമ്മം ചെയ്യാൻ, വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. അതിന്റെ കർമ്മത്തിന്റെ ഫലങ്ങൾ എന്താണോ അതിൽ നിനക്ക് യാതൊരു അധികാരവും ഇല്ല. അതിന്റെ ഹേതു, അതായത് ആ കർമ്മത്തിന്റെയും കർമ്മഫലങ്ങളുടെ ഹേതു ഞാനാണെന്നുള്ള ആ തെറ്റിദ്ധാരണ വേണ്ട. സ്വകർത്തവ്യം, അതായത് എന്റെ വർണ്ണാശ്രമ പദ്ധതി അനുസരിച്ച് എന്റെ ഒരു നിയത കർത്തവ്യം എന്ന് മാത്രം ചിന്തിച്ചിട്ട് അനുഷ്ഠിക്കാതെ നമ്മൾ ഒഴിയാൻ ആഗ്രഹിക്കുകയോ അരുത്. അതായത് നമുക്കൊരു കർത്തവ്യം ഉണ്ടാവും, പക്ഷെ നമ്മൾ അതിൽ നിന്ന് പിന്മാറാനും പാടില്ല. എന്നാൽ കർത്തവ്യം ചെയ്യുകയും വേണം, എന്നാൽ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്.
ഏതാണ് വിധിക്കപ്പെട്ട കർമ്മം, പിന്നെ സ്വേച്ഛാനുസൃതമായ കർമ്മം. അതായത് വിധിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വർണ്ണ ആശ്രമങ്ങൾക്ക് അനുസൃതമായി ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ വിധിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതാണ് വിധിക്കപ്പെട്ട കർമ്മം. രണ്ടാമത്തെ സ്വേച്ഛാനുസൃതമായി, അതായത് സ്വന്തം ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നമുക്ക് സ്വന്തം ഇഷ്ടം തോന്നി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ സ്വേച്ഛാനുസൃതമായ കർമ്മം. പിന്നെ എന്താണ് കർമ്മത്തിൽ നിന്നൊഴിയൽ, അതായത് കർമ്മങ്ങളുണ്ട്, നമുക്ക് കർമ്മത്തിന്റെ ബാധ്യത ഉണ്ട്, ധർമ്മബാധ്യത ഉണ്ട്, കടമകളുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിൽ നിന്ന് നമ്മൾ പിന്മാറുന്നു. അതാണ്. അപ്പോ തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലാകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പൊ സത്വഗുണത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യും? നമ്മൾ നമ്മുടെ കർത്തവ്യ ബോധത്തോടുകൂടി എന്റെ നിത്യകർമ്മങ്ങളിൽ ചെയ്യണം എന്നുള്ള ആ ഒരു ബോധത്തോടുകൂടി ഫലകാംക്ഷ കൂടാതെ, അതായത് ആ ഫലത്തിൽ ആസക്തി കൂടാതെ ചെയ്യുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ എന്താണ്? ബന്ധന ഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുമ്പോൾ അവിടെ എന്താണ്? അവിടെ ബന്ധന ഹേതുവാണ്, അതായത് നമ്മളെ ബന്ധനത്തിൽ കൊടുക്കുകയാണ് അത്. അപ്പൊ അത് മംഗളകരമല്ല, അതായത് ശുഭമല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അതായത് അനാസക്തി പൂർവം. ഇപ്പൊ എന്റെ വിധിക്കപ്പെട്ട കർമ്മമുണ്ട്, വർണ്ണാശ്രമ പദ്ധതി അനുസരിച്ച്, അപ്പൊ എനിക്കൊരു കർമ്മമുണ്ട്, ആ കർമ്മം ഞാൻ ചെയ്യണം എന്ന് അനാസക്തി പൂർവം, നമ്മൾ പറയില്ലേ ആസക്തി കൂടാതെ, അനാസക്തി ആ പൂർവം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ നമുക്ക് മുക്തിമാർഗത്തിലേക്ക് നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ പോകാം. എങ്ങനെയാണ്? കർമ്മം ചെയ്യുക, അതില് ആസക്തി കൂടാതെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതാണ് പറയുന്നത്. അല്ലയോ അർജുന, ഇപ്പൊ വീണ്ടും 48ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഭഗവാൻ? യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്ചത്തെ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള ആ മമത വെടിഞ്ഞ് നീ സമചിത്തത്തോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ് യോഗം എന്ന് പറയുന്നത് എന്താണ്? സമചിത്ത, അതായത് ഞാൻ ചെയ്യണം എന്നുള്ള ഒരൊറ്റ ബോധത്തോടുകൂടി ആ ജയ അപജയങ്ങൾ, അതായത് ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് നീ അതെല്ലാം മാറ്റി വെച്ച് എന്റെ കർത്തവ്യം എന്നുള്ള ആ ഒരു രീതിയിൽ നീ അനുഷ്ഠിക്കണം എന്നിവിടെ ഭഗവാൻ പറയാണ്. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതയിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. അപ്പൊ യോഗം എന്ന് പറയുമ്പോൾ ശരിയായ യോഗം എന്താണ്? നമ്മുടെ അസ്വസ്ഥം എപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് എന്താണ്? അസ്വസ്ഥമായിരിക്കും. കാരണം എന്തൊക്കെയോ ആഗ്രഹിക്കും, എന്തൊക്കെയോ അല്ലെ നമ്മൾ ചിന്തിച്ചു കൂട്ടിയിരിക്കും. അപ്പൊ അതാ പറയുന്നത് ഇന്ദ്രിയങ്ങളെ എപ്പോഴും അസ്വസ്ഥമായിരിക്കുന്ന ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി എന്താ ചെയ്യാൻ? നമുക്ക് മനസ്സിനെ പരമോന്നതയിൽ, അതായത് പരമോന്നതമായ ഭഗവാനിൽ നമുക്ക് കേന്ദ്രീകരിക്കാൻ പറ്റും, ഏകാഗ്രീകരിക്കാൻ പറ്റും. അപ്പൊ അതാണ് ശരിയായ യോഗം. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. യോഗം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാൻ എന്താണോ നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ളത് ആ കർമ്മങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാകുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാവുക. അപ്പൊ നമുക്ക് ഡയറക്റ്റ് കൃഷ്ണന് സേവ അനുഷ്ഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധനായ പരിശുദ്ധ ഭക്തന്മാരെ നമ്മൾ സ്വീകരിക്കുക. ജീവിതത്തിൽ അവർക്ക് സേവനം നൽകുമ്പോഴും എന്താണ്? അത് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ മെല്ലെ നമുക്ക് അങ്ങനെയും പ്രാക്ടീസ് ചെയ്തു പോകുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി അതാണ്. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തിൽ നമുക്ക് സ്വധർമ്മം നമുക്ക് നിറവേറ്റണം. നമുക്ക് സ്വധർമ്മത്തെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പൊ സ്വധർമ്മം ചെയ്യും വേണം. എങ്ങനെ ചെയ്യാതെ കൃഷ്ണാവബോധത്തിൽ? അപ്പൊ ഇങ്ങനെയാണ്. അതാണ് പറയുന്നത് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുമ്പോൾ നമുക്ക് കൃഷ്ണനെ നേരിട്ട് സേവിക്കുക, അല്ല എങ്കിൽ കൃഷ്ണന്റെ ഭക്തന്മാരെ സേവിക്കുക വഴി നമുക്കത് നിറവേറ്റാൻ സാധിക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ ഇത് നമുക്ക് നാളെ എടുക്കാം ഈ ശ്ലോകം വിടുന്നു. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंतकोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। श्रील गुरुदेव की जय। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण. മാതാജി ഇപ്പൊ അവസാനം പറഞ്ഞില്ലായിരുന്നു, അതൊന്നും കൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറയാവോ? ഏതാ മാതാജി? ഇപ്പൊ ലാസ്റ്റ് 48ാമത്തെ